ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പിന്നെ അധ്യായം ഏതാണ്? 13. ഓക്കെ. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയില് ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ എന്താണ്? അല്ലല്ല, 5 വിഷയങ്ങൾ. ഭഗവത്ഗീതയുടെ 5 വിഷയങ്ങൾ. ഭൗതിക പ്രകൃതി, പരമാത്മാവ്, ജീവാത്മാവ്, കാലം, കർമ്മം. ഇങ്ങനെ 5 വിഷയം. ഇതാണ്. ഇത് മറക്കാൻ പാടില്ല. അപ്പൊ പ്രകൃതി ഉണ്ട്, അവിടെ പുരുഷനുണ്ട്, പിന്നെ ജീവാത്മാവുണ്ട്, കാലം, കർമ്മം. അപ്പൊ ഇന്നിപ്പോ നമ്മള് 3 കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറയാണ്: പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അപ്പൊ ഇതിനെ കുറിച്ച് നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. 13ാമത്തെ അധ്യായം. ഇത് എന്ത് യോഗത്തിൽ വരും? ജ്ഞാനയോഗത്തില്. ജ്ഞാനയോഗം. കർമ്മയോഗം കഴിഞ്ഞു, ഭക്തിയോഗം കഴിഞ്ഞു. ഇപ്പോ ജ്ഞാനയോഗത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തോന്നുമായിരിക്കുമല്ലോ, എന്തുകൊണ്ട് നമ്മൾ ജ്ഞാനയോഗം പഠിക്കുന്നു? കാരണം 12ാം അധ്യായത്തിലും പിന്നെ ഭഗവാൻ എല്ലാം ഈ ഭക്തിയോഗത്തിൽ എന്താ പറയുന്നത്? ഭക്തിയാമാം അഭിജാനാതി, അതായത് ഭക്തിയിലൂടെ മാത്രമേ എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭക്തിയിൽ നിന്ന് മാത്രമേ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുള്ളൂ. പക്ഷെ എങ്കിലും നമ്മൾ എന്തിനാ പിന്നെ ഈ ജ്ഞാനം പഠിക്കുന്നല്ലേ, ജ്ഞാനയോഗം പഠിക്കുന്ന അതിന്റെ ആവശ്യം എന്താ അല്ലേ? പക്ഷെ എന്താന്ന് വെച്ചാല് എല്ലാവർക്കും ഭക്തിയോഗത്തില് എന്താ പറയാ, ആ ഭക്തിയോഗത്തിൽ നിന്ന് തുടങ്ങാൻ പറ്റില്ല. സ്വമേധയാ ചിലർക്ക് അത് കഴിയും, പക്ഷെ മറ്റുള്ള ആൾക്കാർക്ക് അത് സാധിക്കില്ല. അപ്പൊ ചിലർക്ക് എങ്ങനെയാണ്, ഭഗവാനെ കുറിച്ച് ഒരുപാട് കേട്ട് കഴിഞ്ഞാൽ, ഭഗവാന്റെ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ജ്ഞാനയോഗം ഭഗവാൻ വെച്ചിട്ടുള്ളത്. അപ്പോ ഇപ്പൊ നമുക്കറിയാലോ, എന്താ പറയാ, എല്ലാവർക്കും എന്താ പറയാ ഭക്തിയിലേക്ക് ഡയറക്റ്റ് കടക്കാൻ നമുക്ക് പറ്റില്ല. ഇപ്പൊ നമുക്ക് ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും, നമുക്ക് ഒരാളോട് സ്നേഹം തോന്നണം, അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നണമെങ്കിൽ എന്താണ്, അവരെ കുറിച്ച് നമുക്ക് ഒരുപാട് മനസ്സിലായിരിക്കണം അല്ലെ? അവരുടെ കൂടെ നമ്മൾ അടുത്ത് വഴുകുമ്പോഴാണ് നമുക്ക് എന്താണ് ആ ഒരു ആളോട് ഇഷ്ടം തോന്നുക. നമുക്ക് എപ്പോഴും കാണുമ്പോൾ, എപ്പോഴും അവരെ കുറിച്ച് കേൾക്കുമ്പോൾ, അവരായിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു സമ്പർക്കത്തിൽ വരുമ്പോഴാണ് നമുക്ക് അവരോട് ഇഷ്ടം തോന്നുന്നത്. അതേപോലെ ഭഗവാനെ കുറിച്ച് ആ ജ്ഞാനം എല്ലാം നേടിക്കഴിഞ്ഞാൽ ഭക്തിയിലേക്ക് വരാൻ ചിലർക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ ജ്ഞാനയോഗം വെച്ചിരിക്കുന്നത്. പക്ഷെ കർമ്മയോഗമായാലും ജ്ഞാനയോഗമായാലും നമ്മൾ എവിടെ എത്തണം? ഭക്തിയിലേക്ക് തന്നെ വരണം. എങ്കിലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട നമ്മളൊരു കാര്യമാണത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഓരോ വിവരണം തരാണ്. അതായത് ആ 1ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? അർജുനന്റെ 6 ചോദ്യങ്ങൾ. അപ്പൊ ഇവിടെ അർജുനൻ ഈ അധ്യായത്തിൽ 6 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ്? പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്ത്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്ത്? ജ്ഞാനം എന്ത്? ജ്ഞേയം എന്ത്? അപ്പൊ ജ്ഞാനം, പിന്നെ ജ്ഞേയം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നതാണ് നമ്മൾ ജ്ഞേയം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനത്തിന് വിഷയമാകുന്നതാണ് ജ്ഞേയം. അപ്പൊ പിന്നെ 2-ന്ന് 7 വരെയുള്ള ശ്ലോകത്തില് അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ 3-ഉം 4-ഉം ഉള്ള ചോദ്യം അർജുനൻ എന്ത് ചോദിച്ചു? ക്ഷേത്രജ്ഞനെ കുറിച്ച് ചോദിച്ചില്ലേ? അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ 3-ഉം 4-ലും കൊടുക്കുന്നത്. പിന്നെ ചോദ്യം 5-ന് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. ഇതില് 8-ന്ന് 12 ജ്ഞാനം എന്താന്ന് ചോദിച്ചു അല്ലെ? അപ്പോ 8-ന്ന് 12 വരെയുള്ള ശ്ലോകങ്ങൾ എന്താണ്? ജ്ഞാനമാണ്. അതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്.
പിന്നെ 6-ന് കൃഷ്ണൻ എന്താണ് ഉത്തരം നൽകുന്നത്. എവിടെയാണ് 13-19 എന്താണ് അറിയേണ്ടത്, ജ്ഞേയം. നമ്മൾ പറഞ്ഞില്ലേ ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ട കാര്യം, അതാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്. പിന്നെ 20-26 ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ എന്താ 1-2 ചോദ്യം എന്താണ് പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്ത്, പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്ത്, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ കൊടുക്കുന്നു. അതായത് പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ 3 ഗുണങ്ങളുടെ ആ അന്യോന്യ ബന്ധത്തെക്കുറിച്ച് പറയുന്നു. പിന്നെ 27-35 ജ്ഞാന ചക്ഷുഷ. നമ്മൾ പറഞ്ഞില്ലേ ചർമ്മ ചക്ഷുഷ, ആ ചർമ്മ ചക്ഷു ഉണ്ട്, ശാസ്ത്ര ചക്ഷു, അതായത് പിന്നെ എന്താ പറയാ ദിവ്യ ചക്ഷു, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ജ്ഞാന ചക്ഷു, നമ്മൾ ജ്ഞാനം കൊണ്ട് ഭഗവാനെ കാണാണ്, അറിവിന്റെ ദർശനം, അതാണ് അറിവിന്റെ ദർശനം കിട്ടാണ്. അപ്പൊ അർജുനന്റെ 6 ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം നോക്കാം നമുക്ക്. ആദ്യത്തെ ശ്ലോകവും 2-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ഉത്തരം. അപ്പൊ അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതും ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. പിന്നെന്താ, അപ്പൊ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം മിഥ്യവിധീയത്തെ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. അപ്പൊ ഇവിടെ അർജുനൻ ചോദ്യം ചോദിച്ചു, അതിന് ഭഗവാൻ ഉത്തരവും നൽകി. ഇത് 1-2 ശ്ലോകം എന്താണ് ചോദ്യവും ഉത്തരവും. അപ്പൊ ഇവിടെ കേശവ എന്ന് വിളിക്കുന്നു. അപ്പൊ കേശി എന്ന അസുരനെ വധിച്ചവനെ എന്ന് കേശവ എന്നുള്ള പേര് ഭഗവാനുണ്ട്. അപ്പൊ അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി എന്നാൽ എന്ത്, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്ന, അതാണ് ജ്ഞേയം. എന്താണ് ജ്ഞേയം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന് വിഷയമാകുന്നതാണ് ജ്ഞേയം. ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രമാണ്. ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത് എന്താണ്, ഈ ശരീരമാണ്. ഇതിനെ അറിയുന്നവൻ എന്താണ്, ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരം ക്ഷേത്രവും, ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനും. ഇതാണ് ഭഗവാൻ ആൻസർ കൊടുത്തപ്പോ നമുക്ക് നോക്കിവിടെ. ഇപ്പൊ ഈ ചാർട്ടിൽ എന്താ മനസ്സിലാക്കാൻ കഴിയും നമുക്ക്, എന്താണ് അർജുനന്റെ ചോദ്യം, ഏതാണ് പ്രകൃതി എന്ന് പറഞ്ഞാൽ, പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്ത്. അപ്പൊ ഉത്തരം എന്താണ്, ഭൗതിക പ്രകൃതി. ഈ നമ്മൾ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയില്ല, നമ്മൾ കാണാൻ കഴിയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തെ നമ്മൾ പ്രകൃതി എന്ന് വിളിക്കുന്നു. പിന്നെ പുരുഷൻ എന്ന് ചോദിച്ചു, അത് ആസ്വാദകൻ, അതായത് ഈ പ്രകൃതിയുടെ ആസ്വാദകൻ, നമ്മൾ എൻജോയർ എന്ന് പറയും. അപ്പൊ ഒരൊറ്റ പുരുഷനേ ഉള്ളൂ, അതാരാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ് പുരുഷൻ. ബാക്കി എല്ലാം പ്രകൃതിയാണ്. നമ്മൾ ഈ കാണുന്നതെല്ലാം സകല ജീവസത്തകളും പിന്നെ ഈ ഭൗതിക പ്രകൃതിയും എല്ലാം എന്താണ്, എന്താ ഭൗതിക പ്രകൃതിയുടെ ഇതിൽ വരും. പക്ഷെ ആസ്വാദകൻ എന്ന് പറയുമ്പോൾ, പുരുഷൻ എന്ന് പറയുമ്പോൾ അത് ഭഗവാൻ മാത്രമാകുന്നു. അപ്പൊ ആസ്വാദകൻ അല്ലെങ്കിൽ പുരുഷൻ എന്ന് പറഞ്ഞാൽ അത് ഭഗവാനാണ്. ക്ഷേത്രം എന്താണ്, ശരീരം. നമ്മൾ ഈ ശരീരം അത് കർമ്മവേദി എന്ന് പറയും. ശരീരത്തെ നമ്മൾ എന്ത് പറയും, കർമ്മവേദി. കാരണം നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ ഒരു എന്തെങ്കിലും ഒരു മീഡിയം വേണ്ടേ, അതാണ് ഈ ശരീരം. അത് ഏതിന്റെ ആയാലും, ഈ 84 ലക്ഷം യോനികൾ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ജീവജാലങ്ങളെ. അപ്പൊ ഏത് ശരീരമായാലും അതെന്താണ്, കർമ്മവേദിയാണ്. ക്ഷേത്രം, കർമ്മങ്ങൾ ചെയ്യാൻ ഒരു വേദി വേണം. ആർക്ക്, ആത്മാവിന്. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാൻ പറഞ്ഞു ശരീരം ക്ഷേത്രം, ശരീരത്തിനെ മനസ്സിലാക്കുന്നവൻ ക്ഷേത്രജ്ഞൻ. അപ്പൊ അതാരാണ്, പരമാത്മാവ്. ഉള്ളിൽ എന്താണ്, സർവ്വ ശരീരങ്ങളെയും അറിയുന്നവൻ. നമ്മൾ പറഞ്ഞു ഭഗവാൻ എങ്ങനെയുണ്ട്, എല്ലാ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഹൃദയങ്ങളും, അതായത് എല്ലാ ശരീരങ്ങളെ കുറിച്ച് ഭഗവാൻ അറിവുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് കർമ്മഫലങ്ങളൊക്കെ കിട്ടുന്നത്. എങ്ങനെയാണ്, ഭഗവാൻ എല്ലാ ശരീരത്തിലും ഭഗവാൻ വസിക്കുന്നുണ്ട്, അങ്ങനെയാണ് നമുക്ക് കർമ്മഫലം കിട്ടുക. അപ്പോ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ പരമാത്മാവും ഉണ്ട്, അതിന്റെ കൂടെ ജീവാത്മാവും വരുന്നുണ്ട്. അപ്പൊ 2 ക്ഷേത്രജ്ഞന്മാരുണ്ട്. എവിടെ, നമ്മുടെ ശരീരത്തില് 2 ക്ഷേത്രജ്ഞന്മാർ. അതായത് ഒന്ന് ജീവാത്മാവ്. ആ ജീവാത്മാവിന് എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ജീവാത്മാവിന് സ്വന്തം ശരീരത്തെക്കുറിച്ച് മാത്രം അറിയും. പക്ഷെ പരമാത്മാവിന് എല്ലാ ശരീരത്തെക്കുറിച്ചും അറിവുണ്ടായിരിക്കും. കാരണം പരമാത്മാവ് എല്ലാ ഹൃദയത്തിലും ഉണ്ട്. പിന്നെ ജ്ഞാനം, എന്താണ് ഈ ജ്ഞാനം, അപ്പൊ ക്ഷേത്രജ്ഞന്റെ ആ ജ്ഞാനമാണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്. എന്താണ്, ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള ആ ജ്ഞാനമാണ് ജ്ഞാനം എന്ന് നമ്മൾ, അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ ശരീരം എന്ന് മനസ്സിലാക്കുന്നതും ശരീരത്തിന്റെ ഉള്ളിൽ 2 ക്ഷേത്രജ്ഞന്മാരുണ്ടെന്ന് മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. അതാണ് ജ്ഞാനം. അപ്പൊ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. പിന്നെ ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ട കാര്യം, എന്താണ്, പരമാത്മാവ്. നമ്മൾ എന്തിനാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്, ഈ ജ്ഞാനം എന്തിനാണ് നമുക്ക് വേണ്ടത്, ആവശ്യം എന്താണ്, ആ ഭഗവാനെ മനസ്സിലാക്കുക. അതാണ് ജ്ഞേയം. അറിയേണ്ട ഒരു കാര്യം എന്താണ്, പരമാത്മാവിനെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നു,
ഈ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രത്തിന്റെയും ക്ഷേത്രജ്ഞന്റെയും ഒരു അറിവാണ് ജ്ഞാനം. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ രണ്ടുപേരുണ്ട്. ആരൊക്കെയാണ് ക്ഷേത്രജ്ഞന്മാര്? പരമാത്മാവാണ്, പിന്നെ ഒന്ന് ജീവാത്മാവ്. ഈ രണ്ടുപേരാണ് ക്ഷേത്രജ്ഞന്മാര്. അപ്പൊ ഒരു ശരീരത്തിൽ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട്. അപ്പൊ ഈ രണ്ടിനെയും കുറിച്ച് മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. ഇതാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഈ എന്താ പറയാ, ഒരു പൗരന് തന്റേതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഒരു പൗരന് തന്റേതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. ഒരു രാജാവിനാകട്ടെ സ്വന്തം അരമനയെ പറ്റി മാത്രമല്ല, ഓരോ പൗരന്മാരുടെയും വസ്തുക്കളെ പറ്റിയും അറിവുണ്ടാകും. അപ്പൊ ഒരാൾക്ക് തന്റേതായ ശരീരത്തിൽ ഉടമാവകാശം ഉണ്ടാവും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സർവ്വ ശരീരങ്ങളുടെയും ഉടമസ്ഥൻ ഭഗവാൻ മാത്രമാണ്. അപ്പോ മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. പ്രജകൾ രണ്ടാമതായ ഉടമകളാകുന്നു. അത്രയേ ഉള്ളൂ. അതുപോലെ ഭഗവാനാണ് സർവ്വ ശരീരങ്ങൾക്കും സർവ്വ അധികാരി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മളൊരു രാജ്യമുണ്ടെങ്കിൽ, അപ്പൊ അവിടെ ഇപ്പൊ ഒരു രാജാവ് രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിൽ ആ രാജാവിന് എങ്ങനെയാണ്? ആ പ്രജകളുടെ എല്ലാ പ്രജകളുടെയും എന്താ പറയാ, എന്താ പറയാ, വസ്തുക്കളെ കുറിച്ചും ഒരു അറിവുണ്ടായിരിക്കും രാജാവിന്. കാരണം എല്ലാവരെ കുറിച്ചും അറിവുണ്ടായിരിക്കും. പക്ഷെ ഒരു പ്രജകളുടെ കാര്യം എടുത്താലോ, അവരവർക്ക് എന്താണ്? അവരവരുടെ ഭൂമിയുടെ കാര്യം കുറിച്ച് മാത്രമാണ് അവർക്ക് നോളജ് ഉണ്ടാവുക, അത് അറിവുണ്ടായിരിക്കുക. അപ്പൊ അതാണ് പറയുന്നത്. ഇപ്പൊ ഒരു സിറ്റിസന് അവനവന്റെ സ്ഥലം എന്താണോ ആ സ്ഥലത്തെ കുറിച്ചുള്ള നോളജ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. കാരണം അത് അവന്റേതാണ്. അതുകൊണ്ട്. പക്ഷെ രാജാവ് അങ്ങനെയല്ല. രാജാവ് എല്ലാവരെയും ഭരിക്കുന്ന ആളായതുകൊണ്ട് എല്ലാവരും ആ രാജ്യത്തിൽ വരുന്ന എല്ലാ പ്രജകളുടെയും വസ്തുക്കൾ എന്താണ്, വസ്തുക്കൾ ഓരോരുത്തർക്ക് എത്രയൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ എല്ലാം രാജാവിന് അറിഞ്ഞിരിക്കും. അപ്പൊ അപ്പൊ എന്താ പറയാ, മൗലികമായി രാജ്യാവകാശം ആരുടെയാണ്? രാജാവിൻ്റെതാണ്. പക്ഷെ പ്രജകൾ എന്താണ്? രണ്ടാമതായ ഉടമകളാകുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്താണ്? സെക്കൻഡറി എന്ന് പറയില്ലേ? അപ്പൊ രണ്ടാമത്തെ അവകാശം മാത്രമാണ് നമുക്കുള്ളത്. കാരണം നമുക്ക് നമ്മുടെ ഇൻഡിവിജ്വൽ എന്ന് പറയും, ആ ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി അത് മാത്രമേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ ഭഗവാന് കളക്റ്റീവ്. അപ്പൊ എല്ലാം മൊത്തത്തിൽ ഭഗവാൻ രാജാവിന് അറിയും. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരമാത്മാവ്. കാരണം ഇപ്പൊ എനിക്ക് എന്റെ ശരീരം മാത്രമേ അറിയുള്ളൂ. പക്ഷെ എനിക്ക് മറ്റുള്ളവരുടെ ശരീരത്തിൽ എന്താ സംഭവിക്കുന്ന എനിക്കറിയാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ എനിക്കൊരു കൈ മുറിയുമ്പോൾ അതിന്റെ വേദന എനിക്ക് മാത്രമേ അനുഭവപ്പെടുള്ളൂ. അപ്പൊ എന്റെ മക്കളായാലോ എന്റെ ഹസ്ബൻഡിനായാലോ അപ്പൊ എന്റെ വീട്ടിലെ ആർക്കായാലും അപ്പൊ ആ വേദന, ഞാൻ അനുഭവിക്കുന്ന വേദന മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതെങ്ങനെയാ? എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ വ്യക്തിഗതമായിട്ടുള്ള ആത്മാവാണ് അല്ലെ. എന്റെ ആത്മാവിന് എന്റെ ശരീരം മാത്രം. അപ്പൊ ആ ക്ഷേത്രജ്ഞന് ആ ശരീരത്തെ കുറിച്ച് മാത്രം അറിവ്. പക്ഷേ ഭഗവാൻ എങ്ങനെയാണ്? പരമാത്മാവാണ്. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലും ഉണ്ട്. അപ്പൊ ആ ഭഗവാന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടായിരിക്കും. അവിടെ നടക്കുന്ന പ്രക്രിയകളെ കുറിച്ചും അവരെന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നില്ല എല്ലാ കാര്യങ്ങളുടെ അറിവ് ആ ഭഗവാനുണ്ടാവും. എങ്ങനെയാണ്? അതും ഒരു ക്ഷേത്രജ്ഞനാണ്. പക്ഷെ സകല ശരീരങ്ങളുടെയും അറിവ് ഭഗവാനുണ്ടാവും. അതൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. കാരണം എന്താണ്? രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. അപ്പൊ ഈ രണ്ട് ക്ഷേത്രജ്ഞരും അവരുടെ വ്യത്യാസങ്ങളും എന്തൊക്കെയാണ്? അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവസത്തുകളാണ് ജീവാത്മാവ്. അപ്പൊ നമ്മളൊക്കെ ഈ 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. അപ്പൊ അതവരൊക്കെ എന്താണ്? ജീവാത്മാവ്. അപ്പൊ പരമാത്മാവ് എന്ന് പറയുമ്പോൾ എന്താണ്? പരിപാലകനായ ദൈവം പരമാത്മാവ് എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? പരമാത്മാവാണ്. അത് പരിപാലകനാണ്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. പിന്നെ നമ്മളെ എന്ത് പറയും? ജീവാത്മാവിനെ നമ്മൾ പറയും അണു ആത്മാ. ഭഗവാനെ പറയും നമ്മൾ വിഭു ആത്മാ. അണു ആത്മാ എന്ന് പറഞ്ഞാൽ ചെറുത്. അണുവിനെ പോലെ, അത് ചെറുത്. അപ്പൊ കമ്പാരിറ്റീവ്ലി പറയാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? വിഭു ആത്മാ. വിഭു എന്ന് പറഞ്ഞാൽ അനന്തമായത്. അതാണ് ഭഗവാനെ കമ്പാരിഷൻ കൊടുക്കുക. അപ്പൊ ആത്മാവിന്റെ വലിപ്പം നമുക്കൊക്കെ അറിയാം. ആത്മാവിന്റെ വലിപ്പം എന്താണ്? മുടി ഇഴത്തുമ്പിന്റെ 10,000-ത്തിൽ ഒരു അംശം മാത്രമാണ് ആത്മാവിന്റെ വലിപ്പം. അതുകൊണ്ട് നമ്മൾ അണു ആത്മാ, ഭഗവാൻ വിഭു ആത്മാ. അപ്പൊ പിന്നെ പ്രത്യേകത എന്താണ് ജീവാത്മാവിന്റെ? സ്വന്തം ശരീരത്തെ അറിയുന്നവനാണ് ജീവാത്മാവ്. അതായത് വ്യക്തിഗതനായ ശരീര ജ്ഞാനാത്മാവ്. അതായത് ജ്ഞാനം ഉണ്ടാവും അദ്ദേഹത്തിന്. എന്താണ്? ഒരു വ്യക്തിഗതമായിട്ട്, അത് ഇൻഡിവിജ്വൽ എന്ന് പറയില്ലേ നമ്മള്, അങ്ങനെ ശരീരജ്ഞാതാവാണ് ആര്? ജീവാത്മാവ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരുടെയും എല്ലാറ്റിന്റെയും അറിയുന്നവൻ. ഭഗവാൻ എന്താണ്? അതായത് പരമജ്ഞാതാവ്. ഇത് വ്യക്തിഗത കാര്യം മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഭഗവാന് എല്ലാവരുടെയും കാര്യം അറിയും. അതുകൊണ്ട് ഭഗവാൻ പരമജ്ഞാതാവാണ്. പിന്നെ ജീവാത്മാവ് രണ്ടാമതായ എന്താ പറയാ, ഉടമകളാകുന്നേ ഉള്ളൂ. നമ്മൾ ഈ ജീവാത്മാക്കളൊക്കെ എന്താണ്? രണ്ടാമത്തെ ഉടമകളാകുന്നേ ഉള്ളൂ. ഓണേഴ്സ് എന്ന് പറയില്ലേ. പക്ഷെ ഭഗവാൻ എല്ലാ ശരീരങ്ങളുടെയും ഓണറാണ്. അപ്പൊ ഭഗവാനാണ് സർവ്വ ശരീരങ്ങൾക്കും സർവാധികാരി.
പിന്നെ സാമ്യം എന്താ പറയുന്നത്? കമ്പാരിഷൻ. ആ തുലനം എങ്ങനെ ചെയ്തിരിക്കുന്നത്? ഒരു പൗരന് തന്റേതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. അതാണ് ജീവാത്മാവിന്റെ കാര്യം. പക്ഷെ ഇവിടെയാണെങ്കിൽ ഭഗവാന്റെ കാര്യത്തിൽ പറയുമ്പോൾ മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. അപ്പൊ രാജാവിന് എന്താ പറയാ, ബേസിക്കലി എല്ലാവരുടെ കാര്യങ്ങളും അറിഞ്ഞിരിക്കും. പിന്നെ ഇവിടെ ജീവാത്മാവ് രണ്ടാമതേ ഇന്ദ്രിയങ്ങളുടെ നിയന്താവാകുന്നുള്ളൂ. അപ്പൊ ഈ ജീവാത്മാവ് എന്താണ്? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിലും നമുക്ക് പവർ ഇല്ല, കുറവാണ്. അതാണ് പറയുന്നത് രണ്ടാമത്. നമ്മൾ എന്താണ്? ഫസ്റ്റ് നിയന്ത്രകൻ ആരാണ്? ഭഗവാൻ. കാരണം ഭഗവാൻ എന്താണ്? ഋഷി കേശ, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. അപ്പൊ ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കുന്ന ആരാണ്? ഭഗവാനാകുന്നു. ഫസ്റ്റ് ഓണർ ഭഗവാൻ തന്നെയാകുന്നു, നമ്മൾ സെക്കൻഡറി ഓണർ, അത്രമാത്രം. അപ്പൊ സാമ്യം എങ്ങനെ കൊടുത്ത്? സർവ്വ പ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. അപ്പൊ എന്ത് നടക്കുമ്പോഴും അവിടെ രാജാവിന്റെ നിയന്ത്രണം ഉണ്ടായിരിക്കും. അതുപോലെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം നടക്കുന്നത്. ഇവിടെ എങ്ങനെയാണ്? പൗരന്മാർ രണ്ടാമത്തെ പ്രവർത്തനങ്ങളുടെ നിയന്താക്കളാകുന്നു. അപ്പൊ ഭഗവാൻ, ഇപ്പൊ രാജാവ് ഒരു നിയമം കൊണ്ടുവന്നാൽ അത് എല്ലാ പ്രജകൾക്കും ബാധകമാണ്. അത് പക്ഷെ രാജാവിന് ബാധകമല്ല. അതേപോലെ ഭഗവാൻ നിയമങ്ങൾ കൊണ്ടുവരുന്നു, ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിക്കുന്നു, പരമ നിയന്താവാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. പിന്നെന്താണ്? ജീവാത്മാവിന് എന്താണ് ഒരു കുഴപ്പം? അപ്പോ പിഴ പറ്റാവുന്നവരാണ് നമ്മള്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഒരിക്കലും പിഴ പറ്റുന്നതല്ല. ഭഗവാന് പിഴ പറ്റുന്നില്ല. പിന്നെ സ്നേഹമുള്ള ഒരു സേവകനാണ് ആര്? ജീവാത്മാവ്. എന്താണ്? നമ്മളെപ്പോഴും പറയും ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പെരുമാറും, അല്ലെ? അപ്പൊ ഭഗവാൻ ആരാണ്? നമ്മുടെ യജമാനനാണ്. അപ്പൊ ജീവാത്മാക്കൾ എന്താണ്? ആ സേവകരാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എന്താണ്? ഭഗവാന്റെ സേവകരാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാൻ എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനനാണ്. അതായത് ആശ്രിതൻ, എല്ലാവർക്കും ആശ്രയം നൽകുന്നവനാണ് ഭഗവാൻ. എല്ലാവർക്കും ആശ്രയം ആര് കൊടുക്കുന്നു? ഭഗവാൻ തന്നെ കൊടുക്കുന്നു. അപ്പൊ സകല ജീവജാലങ്ങളെയും പരിപാലിക്കുന്ന ഭഗവാൻ എന്താണ്? യജമാനനാണ്, ആശ്രിതനാണ്. പിന്നെ അസംഖ്യമായ ജീവസത്തകൾ ഉണ്ട്. എന്താണ്? ജീവസത്തകൾ അസംഖ്യമായിട്ടുണ്ട്. കാരണം നമ്മൾ പറയില്ലേ മമൈ വാംശോ ജീവലോകി, അതായത് ഭഗവാന്റെ അംശമാണ് നമ്മൾ എല്ലാവരും. സനാതനമായിട്ടുള്ള ഭഗവാന്റെ അംശങ്ങൾ. ഇപ്പൊ നമ്മളൊരു സ്വർണത്തിന്റെ ഒരു കട്ടയിൽ നിന്ന് നമ്മൾ കുറച്ച് സ്വർണം മാറ്റുമ്പോൾ എന്താണ്? ആ സ്വർണത്തിന്റെ ഗുണം ആ സ്വർണത്തിന്റെ ആ ചെറിയൊരു പീസിൽ ഉണ്ടായിരിക്കും. എന്നും പറഞ്ഞ് നമ്മൾ ആ സ്വർണ്ണക്കട്ടയോട് ഉപമിക്കാൻ പറ്റില്ല. അതേപോലെ ഭഗവാനിൽ നിന്നും എന്താ പറയാ, സെപ്പറേറ്റ് ആയിട്ടുള്ള നമ്മള് അംശങ്ങളാണ് ഭഗവാന്റെ. നമുക്ക് ഗുണത്തിൽ ഒന്നാണ്, നമ്മൾ അളവിൽ വ്യത്യാസമാണ്. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ സർവ്വ ജീവസത്തയുടെ ഹൃദയത്തിൽ എന്താ പറയാ, ഭഗവാൻ എങ്ങനെയാണ്? അണുവിൽ കുടികൊള്ളുന്ന പരമാത്മാവ് കുടികൊള്ളുന്നുവെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? പരമാത്മാവ് മാത്രം ഒന്നേ ഉള്ളൂ. ഭഗവാൻ എന്താണ്? ഒരു പരമാത്മാവേ ഉള്ളൂ. പക്ഷെ നമുക്കത് എങ്ങനെ തോന്നുന്നത്? അത് ഡിവൈഡ് ആയിരിക്കുന്ന പോലെ തോന്നുകയാണ്, അല്ലെ? ഭഗവാൻ ഡിവൈഡ് ആയിട്ടുള്ള പോലെ തോന്നുകയാണ്. അത് ഒരു എന്താ പറയാ, ഒരു കമ്പാരിസൺ നമുക്ക് മനസ്സിലാക്കാം വരുന്ന ശ്ലോകങ്ങളിൽ. പക്ഷെ ഭഗവാൻ ഒന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ വിസ്തരണം കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്താണ്? അസംഖ്യമായ ജീവസത്തകൾ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ആ ഒരു കമ്പാരിഷൻ പറയണത് ജീവാത്മാവിനും പരമാത്മാവിനും കുറിച്ച്. കാരണം രണ്ടുപേരും എന്താണ്? ക്ഷേത്രജ്ഞന്മാരാണ്. രണ്ടുപേരും ശരീരത്തിൽ വസിക്കുന്നു, ക്ഷേത്രജ്ഞന്മാർ. ശരീരം എന്താണ്? കർമ്മവേദിയാണ്, അതാണ് ക്ഷേത്രം. ഈ രണ്ടിനെയും കുറിച്ച് ആർക്കാണോ മനസ്സിലാകുന്നത് അവർക്കാണ് ജ്ഞാനം കിട്ടുന്നത്. എന്താണ്? അതാണ് ജ്ഞാനം. അപ്പൊ അങ്ങനെയാണ്. ഈ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട്, ഒരു ശരീരമുണ്ട്, അത് ക്ഷേത്രം. അങ്ങനെ ഈ രണ്ടിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് അത് ജ്ഞാനം. തത് ക്ഷേത്രം യച്ച യാദൃച്ഛ യദ് വികാരി യതശ്ച യത് സചയോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്ര, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീന, ഇവയെപ്പറ്റിയെല്ലാം ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, അവയെ കേൾക്കൂ. അപ്പൊ ഭഗവാൻ ദയവായി കേൾക്കൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് എന്താണ്? ഈ അറിവെല്ലാം നേടാവുന്നതാണ്. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ എന്താണ്? ഭഗവാൻ സ്വയം നേരിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ നമുക്കതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. സർവ്വ ശരീരങ്ങളിലും വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത എന്താ പറയാ, വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവും പരമാത്മാവും ഒന്നാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. രണ്ടും അതിനാണല്ലോ ഇപ്പൊ നമ്മൾ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാക്കിയത്. നമ്മൾ അണു ആത്മാവ്, ഭഗവാൻ വിഭു ആത്മാവ്. നമ്മൾ രണ്ടുപേരും ഒന്നല്ല. നമ്മൾ ഭഗവാന്റെ അംശം മാത്രമാണ്. നമ്മൾ ഒന്നാകാൻ കഴിയില്ല. അപ്പൊ ആ തെറ്റിദ്ധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്നത് പോലെയാണ് ഇപ്പൊ നമ്മൾ ചെയ്താല്. നമ്മളിപ്പോ എന്താണ്? ഭഗവാൻ എന്താണ്? പ്രബലമായതാണ്, അത് വിഭുവാണ്. അപ്പൊ ദുർബലമായത് എന്താണ്? ഈ ജീവാത്മാവ് അണുവാണ്. ഈ രണ്ടിനെയും നമ്മൾ തുല്യമായിട്ട് കണക്കാക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്.
ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിദ്യ വിധൈഃ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈഃ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും. അപ്പൊ ജ്ഞാതാവ് എന്ന് പറഞ്ഞ രണ്ടുപേര് ആരാണ്? ജ്ഞാതാവ് എന്ന് പറഞ്ഞ ജീവാത്മാവും പരമാത്മാവും. അപ്പൊ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞ ശരീരം. അപ്പൊ പ്രവർത്തന മേഖലയെയും അതായത് ശരീരത്തെയും പിന്നെന്താണ് ജ്ഞാതാവിനെയും അതായത് ജീവാത്മാവും പരമാത്മാവിനെയും കുറിച്ചുള്ള ഈ ജ്ഞാനം, ഈ അറിവിനെ വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. ഈ വിശേഷിപ്പിച്ചും വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സംഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ ഈ ഋഷീശ്വരന്മാരൊക്കെ ഈ ജ്ഞാനത്തെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഏത് ജ്ഞാനത്തെ കുറിച്ച്? അതായത് പ്രവർത്തന മേഖല എന്ന് പറഞ്ഞ എന്താണ്? ശരീരം. പിന്നെ എന്താണ്? ജ്ഞാതാവ് എന്ന് പറഞ്ഞ ആരാണ്? രണ്ടുപേര് ക്ഷേത്രജ്ഞന്മാർ, പരമാത്മാവും ജീവാത്മാവും എന്നുള്ള ഈ കാര്യങ്ങളൊക്കെ വേദാന്ത സൂത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ 5 കാര്യങ്ങളുണ്ട്. എന്താണ് ഇതൊക്കെ? ഈ 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, പിന്നെ ആനന്ദമയം. ഇത് ബ്രഹ്മപുച്ഛം എന്ന് പറയും. ഇതിനെ നമ്മൾ എന്ത് പറയും? ബ്രഹ്മപുച്ഛം. അതായത് എന്താ പറയാ, നമ്മള് ബ്രഹ്മസാക്ഷാത്കാരം നൽകുന്ന അതിന്റെ ഒരു 5 ഘട്ടങ്ങളാണിത്. ബ്രഹ്മസാക്ഷാത്കാരം നൽകുന്ന 5 ഘട്ടങ്ങളാണിത്. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ 5 ഘട്ടങ്ങളാണ് നമ്മളിപ്പോ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് ആദ്യത്തെ? അന്നമയം. എന്ന് പറഞ്ഞ ഒരു സ്റ്റേജ് ആണിത്. അന്നമയം എന്ന് പറഞ്ഞ ആ ജീവസത്തകൾക്ക് എന്താണ്? അവരുടെ അറിവ് എന്തായിരിക്കും? വെറും അന്നമയത്തിന്റെ സ്റ്റേജിലായിരിക്കും. അതായത് ഒരു ജനിക്കുന്ന കുഞ്ഞിന് അതിനെ വേറൊന്നും അറിയില്ല. എന്താണ്? വിശപ്പ് മാത്രം, അല്ലെ? അതിന് കരയാൻ അറിയാം, അതിന് വിശപ്പ് മാത്രമേ അറിയുള്ളൂ. അതിലപ്പുറമായിട്ടൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും തന്നെ ഒരു കുഞ്ഞിന് കഴിയില്ല. അതാണ് ആ സ്റ്റേജ് എന്ന് പറഞ്ഞ അന്നമയം. വെറും ആ അന്നത്തെ ആശ്രയിച്ചിരിക്കുന്നതാണ്. അതെന്താണ്? അന്നത്തെ ആശ്രയിച്ചിട്ട് ഇരിക്കുന്നതാണ് ആ ഒരു ജ്ഞാനം. അപ്പൊ അന്നമയം എന്ന് പറഞ്ഞാൽ വെറും അന്നത്തെ ആശ്രയിച്ചിരിക്കുന്ന ആ ഒരു ഫസ്റ്റ് ഘട്ടമാണ്. അതിലും കുറച്ചും കൂടി മുന്നോട്ടാകുമ്പോ എന്താണ്? പ്രാണമയം. പ്രാണമയം എന്ന് പറയുമ്പോൾ ഈ നിരപേക്ഷ തത്വത്തെ, അതായത് പരമാത്മാവിന്റെ ആ സത്യത്തെ അല്ലെങ്കിൽ നിരപേക്ഷ തത്വത്തെ നമ്മൾ ജീവലക്ഷണങ്ങളിൽ അഥവാ ജീവനുള്ള രൂപങ്ങളിൽ സാക്ഷാത്കരിക്കും. അതായത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ചിന്തിക്കും. അതായത് അന്നമയ സ്റ്റേജ് കഴിഞ്ഞു, അതായത് എപ്പോഴും ആ വിശപ്പിന്റെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ചിന്തിച്ച് പ്രാണമയം. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് നമ്മുടെ ആ ഒരു മറ്റുള്ളവരിൽ നമുക്ക് ആ ജീവനുള്ള പലതും കാണുമ്പോൾ നമ്മൾ അതിൽ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്താ പറയാ, ആ ജീവലക്ഷണങ്ങൾ, അപ്പോ മറ്റുള്ള ആ സഹജീവികളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാണ് അല്ലെ, അതിലും ജീവനുണ്ട്. അപ്പൊ ആ ജീവലക്ഷണങ്ങൾ നമ്മൾ മറ്റുള്ള ജീവജാലങ്ങളിലും കാണാൻ ശ്രമിക്കുന്നു. അപ്പൊ അതൊരു സ്റ്റേജും കൂടി അങ്ങോട്ട്. പിന്നെന്താണ്, നമ്മളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ പ്രതിരോധം ചെയ്യും അല്ലെ. അപ്പൊ അത് അന്നമയ സ്റ്റേജിൽ നിന്ന് ഒന്ന് അപ്പുറത്തേക്ക് കടന്ന സ്റ്റേജാണ് അത്. അപ്പോ അന്നമയം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ ഇപ്പൊ നമ്മൾ ആക്രമിക്കാൻ പോയാൽ അതിനൊന്നും മനസ്സിലാവില്ല. കാരണം എന്താണ്, അതിനറിയില്ല. അതിന് കരയാൻ മാത്രമേ അറിയുള്ളൂ അല്ലെ. വിശക്കുമ്പോൾ കരയാൻ മാത്രമേ ആ ഒരു കുഞ്ഞിന് അറിയുള്ളൂ. അതിലപ്പുറം ആ കുഞ്ഞിനൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അറിവുണ്ടായിരിക്കില്ല. പക്ഷെ പ്രാണമയം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു പ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും. അതായത് നമുക്ക് ആരെങ്കിലും നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. നമ്മൾക്ക് എന്താ പറയാ, നമുക്ക് സേഫ്റ്റി വേണം അല്ലെങ്കിൽ നമ്മൾ പ്രതിരോധിക്കണം എന്നുള്ള ആ ഒരു ചിന്ത വരും. അതാണ് പ്രാണമയ സ്റ്റേജ്. അന്നമയത്തെക്കാളും കൂടുതൽ പ്രാണമയം. പിന്നെന്താണ്? ജ്ഞാനമയം. അപ്പൊ ഈ ജ്ഞാനമയത്തിൽ എന്താ സംഭവിക്കുക? ഈ നമ്മൾ പറഞ്ഞു മറ്റുള്ള സെക്കൻഡ് സ്റ്റേജിൽ എന്ത് പറഞ്ഞു? മറ്റുള്ള ജീവജാലങ്ങളെ കാണുമ്പോൾ നമുക്ക് ആ ജീവലക്ഷണങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നു. അത് ആ ജീവനുള്ള രൂപങ്ങളിൽ അതിലൂടെ നമ്മൾ സാക്ഷാത്കരിക്കുന്നു. മൂന്നാമത്തേത് എന്ന് പറയുമ്പോൾ ജ്ഞാനമയം. അപ്പൊ ഇതിലെന്താണ്? ജീവലക്ഷണങ്ങൾക്കപ്പുറമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? വിചാരം, അതായത് തിങ്കിങ്, പിന്നെന്താ? വികാരം, ഫീലിംഗ്, പിന്നെന്താണ്? ഇച്ഛ, വില്ലിങ്. അതാണ് പറയുന്നത്. അപ്പോ തിങ്കിങ്, ഫീലിംഗ്, വില്ലിങ്, ആ 3 കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അതായത് വിചാരം, വികാരം, ഇച്ഛ എന്നുള്ള ആ ലക്ഷണങ്ങൾ നമ്മളിൽ പ്രകടമാകുന്നു. അപ്പൊ ഇതാണ് ജ്ഞാനമയ സ്റ്റേജ്. അപ്പൊ എന്നിവയുടെ സാക്ഷാത്കാരമായി നമുക്ക് അടുത്തത്, അതിലും അപ്പുറം എന്താണ്? വിജ്ഞാനമയത്തിൽ എന്താ നമ്മൾ മനസ്സിലാക്കുക? ഇവിടെ ബ്രഹ്മ സാക്ഷാത്കാരം. ഇതിൽ എന്താണ്? മനസ്സും ജീവലക്ഷണങ്ങളും ജീവസത്തയിൽ നിന്ന് ഭിന്നങ്ങളാണെന്ന് നമ്മൾ അറിയുന്നു. അപ്പൊ ഇവിടെ എന്താണ് മനസ്സിലാക്കുക? നമ്മൾ മനസ്സ് വേറെയാണ്, അപ്പൊ ജീവലക്ഷണങ്ങളും ജീവസത്തയിൽ നിന്ന് വേറെയാണ്, വ്യത്യസ്തമാണെന്ന് നമുക്കൊരു തിരിച്ചറിവ് വരും. അതാണ് വിജ്ഞാനമയ സ്റ്റേജ്. പിന്നെ ലാസ്റ്റ് ആനന്ദമയ സ്റ്റേജ്. ഇതാ നമ്മൾ എപ്പോഴും പറയില്ലേ, ആനന്ദമയോ അഭ്യാസാത്. ഇത് ആ ബ്രഹ്മ സാക്ഷാത്കാരത്തിന്റെ സർവോത്കൃഷ്ടമായ ആ പരമോന്നതമായ സ്റ്റേജാണിത്. സർവോത്കൃഷ്ടമായ
ആനന്ദത്തിന്റെ സ്റ്റേജ് ആണ് ഇത്, ആനന്ദമയ സ്റ്റേജ്. അപ്പൊ ഇവിടെ എന്താണ്, ആ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ടോപ്പ് മോസ്റ്റ് ലെവൽ എന്ന് പറയില്ലേ നമ്മൾ, അതാണ്. കാരണം നമ്മൾ പറയില്ലേ ആനന്ദമയോ അഭ്യാസാത് എന്നുള്ള ഒരു വേദാന്ത സൂത്രം പറയുന്നു. അതെന്താ അർത്ഥം? അപ്പൊ നമ്മൾ ഈ ജീവജാലങ്ങൾ എങ്ങനെയാണ് ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്ക് എന്താണ് ഈ ആനന്ദം വേണം എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു തോന്നല. കാരണം എന്താണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്, എപ്പോഴും ആനന്ദത്തിലാണ്. ആരാണ് ഭഗവാൻ? എപ്പോഴും ആനന്ദത്തിലാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് എന്താണ്, അപ്പോ ആ ഒരു ജീവാത്മാവും സ്വാഭാവികമായി ആനന്ദത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ ഈ അന്നമയം പ്രാണമയം സ്റ്റേജിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ആനന്ദമയം കിട്ടുക? ആ സ്റ്റേജിലേക്ക് നമ്മൾ ഉയരണം. അതായത് വെറും ഭക്ഷണം കഴിക്കുക, പ്രതിരോധം ചെയ്യുക, ഈ സ്റ്റേജ് മാത്രമല്ല, നമ്മൾ ജ്ഞാനത്തെ ആർജിക്കണം. ജ്ഞാനത്തെ ആർജിച്ച് അവിജ്ഞാനം എന്താന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ആനന്ദമയത്തിലേക്ക്, ആ സ്റ്റേജിലേക്ക് നമുക്ക് എത്താം. കാരണം അതാണ് അൾട്ടിമേറ്റ് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ആ സ്റ്റേജ്. അതുകൊണ്ടാണ് നമ്മൾ ആ ആനന്ദത്തിൽ എത്തണമെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഭഗവാനെ പറയും സച്ചിദാനന്ദ വിഗ്രഹ അല്ലെ. അപ്പൊ നമ്മൾ ആ ആനന്ദത്തിന്റെ അതാണ് ആത്മാവിന്റെ തലത്തിൽ നടക്കുന്നതാണ് ഇത് ആനന്ദം. അതുകൊണ്ടാണ് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ഈ ഭഗവാന്റെ ഭക്തനായി തീരുമ്പോൾ നമ്മൾ ആ സ്റ്റേജിലേക്ക് ഉയരാൻ കഴിയും. അതാണ് ഫൈനൽ ആയിട്ടുള്ള സ്റ്റേജ്. അതാണ് ഇതിനെ നമ്മൾ ബ്രഹ്മപുച്ഛം പ്രതിഷ്ഠം എന്ന് പറയും. അതായത് ബ്രഹ്മ സാക്ഷാത്കാരത്തിന്റെ 5 ഘട്ടങ്ങളാണ് ഇത് പറയുന്നത്. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചപഞ്ചേന്ദ്രിയ ഗോചരഃ ഇച്ഛാദ്വേഷ സുഖം ദുഃഖം സംഘാതാശ്ചേതനാ ധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സവികാരാമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖ ദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ക്ഷേത്രത്തെ കുറിച്ചും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചും അപ്പൊ ഭഗവാൻ പറയാണ്. അപ്പൊ ഇതൊക്കെ കൂടി എന്താണ്, ക്ഷേത്രം തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ 20 അപ്പൊ എന്താണ് ഈ 24 ഘടകങ്ങളുടെ അപ്പൊ ഈ അതിനെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. അപ്പോ എന്താ പറയുന്നത്, പഞ്ചമഹാഭൂതങ്ങൾ, 24 ഘടകങ്ങൾ. നമ്മൾ പറഞ്ഞു മഹത്തത്വ. എന്താണ് ഭൗതിക പ്രപഞ്ചത്തിൽ എന്തുണ്ട്? ഭഗവാൻ സൃഷ്ടിച്ചപ്പോ മഹത്തത്വങ്ങൾ, അതാണ് 24 മഹത്തത്വങ്ങളുണ്ട്. അതെന്താണ്? ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറയാൻ പോകുന്നത്. 24 ഘടകങ്ങളാണ്. അതാണ് അതിന്റെ സമൂഹത്തെയാണ് നമ്മൾ ഈ എന്താ പറയാ സമൂഹത്തെയാണ് നമ്മളിപ്പോ പറയാൻ പോകുന്നത്, ഡിസ്കഷൻ ചെയ്യാൻ പോകുന്നത് ഘടകങ്ങളെ കുറിച്ച്. എന്താണ് പഞ്ചമഹാഭൂതങ്ങൾ? എത്രയുണ്ട്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചമഹാഭൂതങ്ങൾ. പിന്നെ മിഥ്യ അഹങ്കാരം, ബുദ്ധി, പിന്നെന്താ പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ. ഏതൊക്കെയാണ്? സത്വ, രജസ്, തമോ. അവ്യക്ത നിലയിൽ വ്യക്തമാകാത്ത നിലയിലുള്ള ഈ 3 ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതും ചേർന്നു. പിന്നെന്താ? ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പൊ എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ? എത്രയാണ്? 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ 5 ആണ്. അതും എന്താണ്? 5 കർമ്മേന്ദ്രിയങ്ങൾ. അപ്പൊ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം, അത് 5. പിന്നെ മനസ്സ്. ഈ മനസ്സിനെ നമ്മൾ എന്ത് പറയും? അന്തരേന്ദ്രിയ. അപ്പൊ ഇതും കൂടി ഒരു ഇന്ദ്രിയത്തിലാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ മനസ്സും ഒരു ഇന്ദ്രിയമാണ്. അങ്ങനെ 11 ഇന്ദ്രിയങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഏതാണ്? ജ്ഞാനേന്ദ്രിയം 5, കർമ്മേന്ദ്രിയം 5, മനസ്സൊന്ന്, 11. അപ്പൊ 11 ഇന്ദ്രിയങ്ങളാണ്. പിന്നെ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഓരോ ഇന്ദ്രിയത്തിനും ഇന്ദ്രിയങ്ങളുടെ വിഷയമുണ്ട്. അതായത് ഇപ്പോ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഗന്ധം എന്ന് പറയുമ്പോ ഏതാണ് ഇന്ദ്രിയം വരിക അവിടെ? ഏത് ഇന്ദ്രിയാണ് അവിടെ വരിക? മൂക്ക്. ഓക്കെ. രസം എന്ന് പറയുമ്പോ രൂപം? രൂപം നമ്മളുടെ ശരീരം. കണ്ണ്. ഓക്കെ. രൂപം കണ്ണ്. പിന്നെ സ്പർശം? സ്പർശമാണ് തൊലി. ഓക്കെ. ശബ്ദം? ചെവി. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ ഉണ്ടെങ്കിൽ 5 ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. കാരണം നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ, മൂക്കുകൊണ്ട് മണക്കാൻ, പിന്നെ നാക്കുകൊണ്ട് എന്താ പറയാ രുചിക്കാൻ, പിന്നെ ത്വക്ക് കൊണ്ട് സ്പർശിക്കാൻ, പിന്നെ ചെവി കൊണ്ട് കേൾക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഇന്ദ്രിയങ്ങൾ സഹായിക്കുകയാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഇതെല്ലാം കൂടിയും ചേർത്ത് എത്രയാണ്? 24 ഘടകങ്ങളാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്ന ഈ എന്താ പറയാ ഭൗതിക പ്രകൃതി ഇങ്ങനെയുള്ള ആ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? കർമ്മക്ഷേത്രമാകുന്നു. അപ്പൊ ഇതൊക്കെ ഭഗവാൻ പറയുന്നു ക്ഷേത്രമാണ്. ഇതൊക്കെ കൂടി ഭഗവാൻ എന്താ പറയുന്നത്? ക്ഷേത്രമാണ് എന്ന് ഭഗവാൻ പറയുന്നു.
ഇനിയിപ്പോ ചോദ്യം 5 കൃഷ്ണന് ഉത്തരം നൽകുന്നു. അപ്പൊ അർജുനൻ എന്താ പറയാ, 6 ചോദ്യങ്ങൾ ചോദിച്ചില്ലേ, അപ്പൊ അതിനുള്ള ആ ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും. ഇപ്പോ അർജുനൻ ചോദിച്ചു ജ്ഞാനം എന്താകുന്നു അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു ക്ഷേത്രവും ക്ഷേത്രജ്ഞതയും കുറിച്ചുള്ള അറിവ് ജ്ഞാനമാണ്. പക്ഷെ ഇപ്പൊ ഭഗവാൻ എലാബറേറ്റ് ആയിട്ട്, അതായത് കൂടുതൽ വിസ്തരിച്ച് പറയാണ്, എന്താണ് ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്, അതല്ലാത്തതൊക്കെ എന്തായിരിക്കും, അജ്ഞാനമായിരിക്കും. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഭഗവാൻ പറയുന്നത്. അപ്പൊ 8-12 വരെയുള്ള ശ്ലോകങ്ങളൊക്കെ എന്താണ്, ആ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നതാണ്. അമാനിത്വം അദംബിത്വം അഹിംസാ ക്ഷാന്തിരാർജവം ഓപാസനം ശൗചം സ്ഥൈര്യം ആത്മവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിർ അനഭിഷ്ടാംഗ പുത്രധാരാ ഗൃഹാദിഷു നിത്യം ച സമചിത്തിത്വം ഇഷ്ടാനി അഷ്ടോപശക്തിഷു മയി ചാനന്യയോഗേന ഭക്തിർ അവ്യഭിചാരിണി വിവിക്തദേശാ സേവിത്വം അരതിർജന സംസദി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതജ്ഞാനം ഇതി പ്രോക്തം അജ്ഞാനം യദതോ അന്യഥാ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ 8-12 വരെയുള്ള ശ്ലോകങ്ങൾ എന്താണ് ഭഗവാൻ പറയുന്നത്, ഇതൊക്കെയാണ് ജ്ഞാനം. അർജുനൻ ചോദിച്ചാൽ അതിനൊക്കെ ഉത്തരം പറയണം ഇപ്പോ. അപ്പൊ എന്താണ്, വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാര ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ആ ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്ന് ഉള്ള ആ മുക്തി, സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ എന്താ പറയുക സ്ഥിരവും നിഷ്കളങ്കവുമായ ഒരു ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ഒരു ആഗ്രഹം, പിന്നെ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം എന്താണ്, അജ്ഞാനമെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പോ ഇവിടെ ഓക്കെ, വായിക്കൂ. ആരെയിലൊക്കെ ഓരോരുത്തരും വായിച്ചു, ആരെങ്കിലും വായിക്കൂ. ഹരേ കൃഷ്ണ. ആദ്യത്തെ എന്താണ്, വായിക്കൂ. ജ്ഞാനം. ഹരേ കൃഷ്ണ. വിനയം. അമാനിത്വം. വിനയം, അമാനിത്വം. എന്താണ് പറയുന്നതില്, അവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹമില്ലാതിരിക്കൽ. ഓരോന്നോരോന്നായിട്ട് പറയാം നമുക്ക്. അപ്പൊ എന്താ പറയുന്നത്, ആദ്യത്തേത് എന്താ ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ എന്താണ്, ജ്ഞാനമാണ്. ഇതല്ലാത്തത് എന്താണ്, എല്ലാം അജ്ഞാനത്തിൽ പെടും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്താണ് ആദ്യത്തേത്, അമാനിത്വം, അതായത് വിനയം, അതായത് മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്ന ആ ദുർമോഹമില്ലായ്മ. അപ്പൊ എന്താണ്, വിനയത്തിൽ എന്ത് വരും, ഈ ദുർമോഹമില്ല, അതായത് എന്നെ എല്ലാവരും മാനിക്കണം എന്നുള്ളത്, ആ ബഹുമാനിക്കണം എന്നുള്ള ആ മോഹമില്ലാതിരിക്കുന്നതാണ് ആ അമാനിത്വം. പക്ഷെ ചൈതന്യ മഹാപ്രഭു അതാ പറയണേ, അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി, അതായത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടുവോളം ബഹുമാനിക്കണം മറ്റുള്ളവരെ, പക്ഷെ നമ്മളൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയാറുള്ളത്. പിന്നെ രണ്ടാമത്തെ എന്താണ്, അദംബിത്വം, എന്താണ്, ഗർവ്വമില്ലായ്മ. അപ്പൊ ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട് പൂർണ്ണ ജ്ഞാനിയായ ഒരാൾക്ക് അപമാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ എന്താണ്, നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, നമ്മൾ ആത്മാവെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിപ്പോ അപമാനങ്ങളൊന്നും നമ്മളെ ബാധിക്കാറില്ല അല്ലെ. അതാണ് അദംബിത്വം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോ ഒരാളെ അപമാനിക്കുന്നോ, നമ്മളിപ്പോ ഒരാള് ബഹുമാനിക്കുന്നോ, അതൊന്നും നമുക്ക് കാര്യമായി ബാധിക്കില്ല. കാരണം എന്താണ്, നമ്മൾ ഈ ശരീരമല്ല, കാരണം നമ്മുടെ ആത്മാവ് ഈ ശരീരം നാശത്തോടെ നമ്മൾ മറ്റൊരു ശരീരം കൈകൊള്ളും. അപ്പൊ പിന്നെ നമുക്ക് ഈ മാനാപമാനങ്ങളൊന്നും ശരീരത്തിന് മാത്രമാണ്, ആത്മാവിന്റെ തലത്തിലൊന്നും അത് നടക്കുന്നില്ല. പിന്നെ അഹിംസ എന്ന് പറഞ്ഞാൽ നോൺ വയലൻസ് എന്ന് നമ്മൾ പറയും. അപ്പൊ എന്താണ് അത് പറയുന്നത്, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസിതരാണെന്ന് തന്നെ കരുതണം. അതായത് ഇപ്പൊ വീട്ടിലിപ്പോ ഒരാള് ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ അതിൽ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ അവരെ ഹിംസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഹിംസയിൽ നമ്മൾ ചിന്തിക്കും, നമ്മളിപ്പോ എന്താ പറയാ, ഭൗതികമായ ശരീരത്തെ ഉപദ്രവിക്കുമ്പോൾ മാത്രമാണ് ഹിംസ എന്ന്. അല്ല, അങ്ങനെയല്ല. അപ്പൊ എന്താ പറയുന്നത്, ഇവിടെ ഹിംസ എന്ന് പറയുമ്പോൾ ഒരാൾ ആധ്യാത്മിക തലത്തിലേക്ക് നമ്മൾ ഉയർത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ഇപ്പൊ ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മക്കളെ അവർക്ക് ബോധം വേണം, എന്താണ് ഭഗവാൻ, എന്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്, എന്തിനാണ്, നമ്മുടെ ഉദ്ദേശ്യം എന്താണ്, അൾട്ടിമേറ്റ് പർപ്പസ് എന്ന് പറയില്ലേ നമ്മൾ, അതെന്താണ്, ആ ഉദ്ദേശ്യം എന്താണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം നമ്മൾ നന്നാവണം. എന്നിട്ട് എന്താണ്, നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ അവരുടെ ആധ്യാത്മിക പുരോഗതിയെ നമ്മൾ തടസ്സപ്പെടുത്താണ്. അപ്പൊ അതൊരു അഹിംസ തന്നെയാണ്. പിന്നെ ക്ഷാന്തിർ എന്ന് പറഞ്ഞാൽ ക്ഷമ, അതായത്
തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം എന്താ പറയാ പൊറുക്കാൻ നമുക്ക് ഒരു ക്ഷമ ഉണ്ടായിരിക്കണം, നമുക്ക് പൊറുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. മറ്റുള്ളവർ നമ്മളെ അപമാനിച്ചു കഴിഞ്ഞാലും നമ്മൾ അവരെ മാപ്പ് നൽകാനുള്ള ഒരു വലിയ മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് ക്ഷമ. ലാളിത്യം എന്ന് പറഞ്ഞ ആർജവം, അതായത് ആർജവം എന്ന് പറഞ്ഞ ലാളിത്യം, അത് സിംപ്ലിസിറ്റി എന്ന് നമ്മൾ പറയും. അതായത് ശത്രുവിനോട് പോലും എന്താ പറയാ ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. ഇപ്പൊ നമുക്കൊരാൾ നമ്മുടെ ശത്രു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അവരെ കുറിച്ച് നമ്മൾ പലതും മനസ്സിൽ കരുതിക്കൂട്ടും അല്ലെ. എന്തൊക്കെയോ നമുക്ക് വേണ്ടാത്തത് പോലും നമ്മുടെ മനസ്സിൽ കടന്നു വരും അല്ലെ. അവരെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള ആ ഒരു വിചാരങ്ങൾ എങ്ങനെ ഉണ്ടായിരിക്കും. നമുക്ക് അവരോട് പുറത്തുറന്ന് പറയാൻ പറ്റുമോ? അവരെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ ഒരു പക്ഷെ അത് പറയില്ലായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും അവരെ കാണുമ്പോൾ അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്, ഒരു ശത്രുവിനെ കണ്ടാൽ പോലും നമ്മുടെ മനസ്സിൽ എന്തുണ്ടോ അത് തുറന്നു പറയാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് സിംപ്ലിസിറ്റി, ആർജവം എന്ന് പറഞ്ഞ അങ്ങനെ. അതായത് ഡ്യൂപ്ലിസിറ്റി ഇല്ലാത്തത്, അത് ദ്വന്ദ്വ വ്യക്തിത്വം ഇല്ലാത്തത് നമുക്ക് അതാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പറയാണ് ഇവിടെ. പിന്നെ എന്താണ്, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ശരിക്കും നമ്മൾ ജ്ഞാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു ഉണ്ടായിരിക്കും. അതാണ് ഇത് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇത് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. പിന്നെ എന്താണ്, ശുചിത്വം, ശൗചം. അതാണ് നമ്മൾ ദേഹശുദ്ധി വരുത്തും അല്ലെ. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ദേഹശുദ്ധി വരുത്തും, നിത്യേന കുളിക്കും, എല്ലാം ചെയ്യും, വസ്ത്രങ്ങൾ അണിയും, എല്ലാം ചെയ്യും. പക്ഷേ നമ്മുടെ ബാഹ്യമായ ശൗചം മാത്രമേ അത് ആകുന്നുള്ളൂ. പക്ഷെ ആഭ്യന്തരമായിട്ട്, അതായത് ആന്തരികമായിട്ടുള്ള ശൗചം നമ്മൾ പരിപാലിക്കണം. അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുക? ജപം. അതാണ് നമ്മൾ പറഞ്ഞ ഭഗവാന്റെ പ്രസാദം സേവിക്കുമ്പോഴും പിന്നെ നമ്മൾ ജപിക്കുമ്പോഴും എന്താ സംഭവിക്കുന്നത്? ആന്തരികമായിട്ടുള്ള ശുചിത്വം സംഭവിക്കണം. അവിടെ നമ്മൾ പറഞ്ഞില്ലേ, ഒരുപാട് ജന്മങ്ങൾ കൊണ്ട് നമ്മൾ ആ മാലിന്യങ്ങൾ, എന്താ പറയുക, പൊടി പടലങ്ങളൊക്കെ നമ്മുടെ ആ മനസ്സെന്ന കണ്ണാടിയിൽ കൂടിയിരിക്കും. പക്ഷെ നമ്മൾ ഈ ജപത്തിലൂടെ എന്താ സംഭവിക്കുക? അതെല്ലാം ചൈതോദർപ്പണമാർജനം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതായത് നീക്കപ്പെടും, ആ മാലിന്യങ്ങളെല്ലാം നീക്കപ്പെടും. അതാണ് ശൗചം എന്ന് പറഞ്ഞാൽ അതാണ് ശുചിത്വം പാലിക്കുക. നമ്മൾ പറയാറില്ലേ, ക്ലെൻലിനെസ് ഈസ് നെക്സ്റ്റ് ടു ഗോഡ്ലിനെസ് എന്ന്. അതായത് നമ്മളൊരു ഭക്തി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ശുചിത്വം എന്നുള്ളത് അതൊരു എന്താ പറയാ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണത്. ശുചിത്വമായിട്ട് നമ്മൾ ഇരിക്കണം. അതായത് പുറത്തും അകത്തും നമ്മൾ ശുചിത്വം പാലിക്കണം. സ്ഥിരത, അതായത് സ്ഥൈര്യം എന്ന് പറഞ്ഞ സ്ഥിരത, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ആ ദൃഢനിശ്ചയം, അതാണ് സ്ഥിരത. നമ്മളിപ്പോ ഒരു തീരുമാനം എടുത്തു, ഭക്തിയുടെ സേവനം ഞാൻ അനുഷ്ഠിക്കണം, ഞാൻ ജപം ചെയ്യണം, ഞാൻ ജപിക്കണം, എന്ന പോലെ ഞാൻ ചെയ്യും എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെ ജീവിതത്തിൽ സംഭവിച്ചാലും നമ്മൾ അതൊരു തടസ്സമായി നമ്മൾ കണക്കാക്കാതെ നമ്മൾ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകുന്നതാണ്, ആധ്യാത്മികതയിൽ മുന്നോട്ട് പോകുന്നതാണ് സ്ഥൈര്യം എന്ന് പറയുന്നത്. പിന്നെന്താണ്, ആത്മസംയമം. അതാണ് വിനിഗ്രഹ. ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കുക. അതായത് നമ്മൾ പറയാറില്ലേ, ശരണാഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? 6 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ആനുകൂലസ്യ സങ്കല്പ, പ്രതികൂലസ്യ വർജന, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു നേരത്തെ. അതില് പറയുന്നത് എന്താണ്? അപ്പൊ ഭഗവാൻ കൃഷ്ണനെ അടുക്കാൻ നമുക്ക് എന്തൊക്കെ സഹായിക്കോ അതൊക്കെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. പിന്നെ ഭഗവാനിലേക്ക് അടുക്കാൻ സഹായിക്കാത്ത എന്തുണ്ടോ അതൊക്കെ നമ്മൾ വർജിക്കണം. അതായത് വേണ്ടാന്ന് വെക്കണം. അതാണ് അംഗീകരിക്കാതിരിക്കുക. അതായത് ആധ്യാത്മികമായിട്ട് നമ്മളത് പുരോഗതിക്ക് അവസരം നൽകുന്നുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കാതിരിക്കുക. ഇതാണ് ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ ഭഗവാന്റെ ഭക്തിക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങളെ നമ്മൾ നിയന്ത്രിക്കുക തന്നെ വേണം. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനാസക്തി, അതായത് ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങി പോകരുത്. ഇപ്പൊ ചില കാര്യങ്ങൾ നമുക്ക് പാടില്ല എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ടാവും. നമ്മൾ പറഞ്ഞില്ലേ, കർമ്മ, വികർമ്മ, അകർമ്മ എന്നൊക്കെ സംസാരിച്ചു. അപ്പൊ ശാസ്ത്രങ്ങൾ എന്ത് പറയുന്നു അത് ചെയ്യുന്നതാണ് കർമ്മ, ശാസ്ത്രങ്ങൾക്ക് എതിരായി ചെയ്യുന്നത് വികർമ്മത്തിൽ പെടും. അപ്പൊ അങ്ങനെയാണ്, ആവശ്യമില്ലാത്ത വാശിക്ക് നമ്മൾ വഴങ്ങാതെ, അത് നമ്മുടെ മനസ്സിന്റെ ഇഷ്ടാനിഷ്ടങ്ങളാണ് അതൊക്കെ. പക്ഷെ ശാസ്ത്രങ്ങളിൽ ചിലപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്കത് ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, അതല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാൻ ഉതകുന്ന എന്താണേലും കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാൻ ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം. അപ്പൊ നമ്മൾ ശരീരത്തിന് നമ്മളിപ്പോ എന്താ പറഞ്ഞാൽ എല്ലാം ത്യാഗം ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ശരീരത്തെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കണം. കാരണം നമ്മുടെ ഈ ശരീരം നിലനിർത്താൻ നമുക്ക് എന്താണ് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മാത്രം ചെയ്തുകൊണ്ട്, കാരണം ശരീരം ഒരു മാധ്യമമാണ്, ഇൻസ്ട്രുമെന്റ് ആണ്. നമുക്ക് ഭഗവാനെ സേവിക്കണമെങ്കിൽ ഈ ശരീരം ആവശ്യമാണ്. ഈ ശരീരം ഇല്ലാതെ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റില്ല. അപ്പോ ഇത് മാത്രം എന്നല്ല, ഇപ്പൊ നമ്മൾ ഒരു 84 ലക്ഷം
ഭഗവാൻ ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഏത് ശരീരത്തിൽ പോയാലും നമുക്ക് ഈ ഒരു അവസരം ഇല്ല. അവസരമുള്ളത് മനുഷ്യ ശരീരത്തിൽ മാത്രമാണ്. അപ്പൊ ഈ ശരീരത്തെ നമ്മൾ ശരിയായ രീതിയിൽ ആ ശരീരത്തെ സജ്ജമാക്കി നമ്മൾ സൂക്ഷിക്കണം. ആ രീതിയിൽ നമ്മൾ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കണം. എന്തുകൊണ്ട്? നമ്മൾ ഭൗതികമായിട്ട് എന്താ പറയാ, ഇന്ദ്രിയ ഭോഗങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയല്ല, അത് ഭക്തിയുത മാർഗത്തിൽ മുന്നേറാൻ മാത്രമായിട്ട് നമ്മൾ ആ ശരീരത്തെ സംരക്ഷിക്കണം. അതിനുള്ള ആവശ്യം എന്താണോ ഭഗവാൻ പറയാറില്ല 6-ാമത്തെ അധ്യായത്തില്, എന്താ പറയണേ, യുക്ത ആഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്സു യുക്ത കർമ്മസ്യ ചേഷ്ടസ്സു. അപ്പൊ അതായത് എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ മിതമായിട്ടുള്ള ആ മിതത്വം പാലിക്കണം. കൂടുതലും പാടില്ല, കുറവും പാടില്ല. അത് ഭക്ഷണമായാലും ഉറക്കമായാലും വിനോദമായാലും എന്തായാലും എന്താണ്, എല്ലാത്തിനും ഒരു മിതത്വം പാലിച്ചുകൊണ്ടുള്ള ഒരു ജീവിത ശൈലി. പിന്നെന്താ പറയുന്നത്, അനഹങ്കാര. അനഹങ്കാരം എന്ന് പറഞ്ഞാൽ അഹങ്കാരമില്ലാത്തത്. അതായത് ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് എന്താ പറയാ നിരസിക്കുക. നമ്മൾ ആദ്യം ആ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കണം. അതായത് നമ്മൾ ഈ ശരീരമാണെന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഭൗതിക തലത്തിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ ശരീരമല്ല ആത്മാവെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എന്താണ്, ആത്മാവിന്റെ തലത്തിലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ ചിന്താഗതികളൊക്കെ നമ്മൾ നിരസിച്ച് പിന്നെ ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. അപ്പൊ അത് എപ്പോഴും നമുക്ക് ആ ഒരു ബോധം ഉണ്ടായിരിക്കണം. നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മൾ പറഞ്ഞില്ലേ സംബന്ധ, അഭിധേയ, പ്രയോജനം. അതിലെന്താ സംബന്ധം എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ അംശമാണ്, ഭഗവാൻ യജമാനനാണ്, ഞാനൊരു സേവകനാണ്. ആ ഒരു ഇത് വരുമ്പോൾ നമുക്ക് എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റേതാണ്. ഞാൻ ഒന്നും ഒരു വാടകക്കാരനെ പോലെ ഇവിടെ ജീവിക്കുകയാണ്. ഉള്ളിടത്തോളം കാലം നമ്മൾ ഭഗവാനെ സേവിക്കണം. കാരണം എപ്പോ നമുക്ക് ഭഗവാൻ ഇവിടുന്ന് ഒഴിയാൻ പറയും, അപ്പൊ നമ്മൾ ഒഴിഞ്ഞു കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ എന്തിന്റെ മേലും നമ്മൾ ആ അധികാരം സ്ഥാപിക്കല് അത് ഉണ്ടാവില്ല. അതായത് അല്ലെങ്കിൽ ഇത് ഞാൻ സൃഷ്ടിച്ചു, ഇത് ഞാൻ ഉണ്ടാക്കി, ഇത് ഞാൻ കാരണം എന്നുള്ള ആ മിഥ്യാധാരണയെല്ലാം പോയി കിട്ടും. അപ്പൊ നമുക്ക് എപ്പോഴും ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്നുള്ള അബോധം നമുക്കുണ്ടായിരിക്കണം. അതാണ് പറയുന്നത് ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യ ദാസ. അപ്പൊ ഒരു ജീവന്റെ നിത്യമായ സ്വരൂപം എന്താണ്, കൃഷ്ണേര നിത്യദാസ, ഭഗവാന്റെ നിത്യനായിട്ടുള്ള ദാസനാണ്. അത് ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെന്താണ്, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ആ ബോധം ഉണ്ടായിരിക്കും. അതായത് ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖദോഷാനു ദർശനം. അപ്പൊ നമ്മള് ഭവരോഗങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ, 4 ഭവരോഗങ്ങൾ ഇതാണ്. ഇത് ഭവസാഗരം. 4 ഭവരോഗങ്ങൾ ഏതാണ്, ജന്മം, മൃത്യു, മരണം, ജര, വാർദ്ധക്യം, വ്യാധി, അസുഖം. ജര എന്ന് പറഞ്ഞ വാർദ്ധക്യം, വ്യാധി എന്ന് പറഞ്ഞ അസുഖം. അപ്പൊ ഈ 4 ആർക്കും തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എല്ലാവർക്കും ഇതുണ്ടായിരിക്കും. അപ്പോ ഈ ഭൗതിക പരിണാമങ്ങളെ, അതായത് ഈ പരിണാമങ്ങളെ കുറിച്ച് നമ്മൾ ആ ദുഃഖാത്മകതയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി ആ ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ശരിയായ പറയുന്ന ഇവിടെ ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെ കുറിച്ച് പതിവായി കേൾക്കുക. അതായത് ഇത് എവിടുന്ന് കേൾക്കണം നമ്മൾ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ, ശരിയായ രീതിയിൽ തന്നെ, അതായത് ഗുരു പരമ്പരയിലൂടെ വരുന്ന ആ ഒരു വിശ്വാസ്യനായ ഒരു ആചാര്യനിലൂടെ അല്ലെങ്കിൽ ഒരു ഗുരുവിലൂടെ നമ്മൾ ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഭൗതിക ജീവിതത്തോട് വെറുപ്പ് തോന്നുക എന്ന് പറഞ്ഞാല് സ്വാഭാവികം. ഇപ്പൊ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ എല്ലാത്തിനും വെറുക്കണം എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ എന്തൊക്കെ നമ്മളെ സഹായിക്കുന്നില്ല അതിനെയൊക്കെ നമ്മൾ സ്വീകരിക്കുന്നില്ല, അതാണ്. അപ്പൊ അതിനോടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു വെറുപ്പ് നമുക്ക് സ്വമേധയ അത് വന്നോളും. നമ്മൾ ഇതൊന്നും ചെയ്തിട്ടല്ല, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കേണ്ട ആവശ്യമില്ല പ്രത്യേകമായിട്ട്. കാരണം ഭക്തിയുത സേവനത്തിൽ നമ്മൾ സ്ഥിരമായി ദൃഢനിശ്ചയമായി നിൽക്കുമ്പോൾ തനിയെ ഇതൊക്കെ സംഭവിക്കും. നമുക്ക് സ്വാഭാവികമായിട്ടും ഭൗതിക കാര്യങ്ങളിലൊക്കെ ഒരു അനാസക്തി, ഒരു വെറുപ്പ് നമുക്ക് ഉണ്ടായിത്തീരും. അതാണ് പറയുന്നത്. അപ്പോ നമ്മളിപ്പോ ഈ ജന്മ മൃത്യു ജരാവ്യാധി അല്ലെ, എന്താ ഇങ്ങനെ പറയുന്നത്, ഇപ്പൊ ജന്മ മൃത്യു ജരാവ്യാധിയെ കുറിച്ചുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. പക്ഷെ അതിൽ നമുക്ക് ഭയം ഉണ്ടായിരിക്കില്ല. കാരണം എപ്പോഴാ ഭയം ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ഭയം ഉണ്ടാവും അല്ലെ. ചിലർ കണ്ടിട്ടുണ്ടാവും അല്ലെ, അവർക്ക് വാർദ്ധക്യത്തിനോട് അടുക്കുമ്പോൾ ഒരു പേടി വരും. അപ്പൊ ഈ പേടിയൊക്കെ എങ്ങനെയാ വരുന്നത്, നമുക്ക് മരണം സംഭവിക്കോ, നമുക്കിനി അസുഖം ബാധിക്കോ, നമ്മൾ വയ്യാതെ കിടക്കോ, ഇങ്ങനെയുള്ള ആ ഒരു ചിന്തകൾ നമുക്ക് എന്താ വരുന്നത്, നമുക്ക് ആ ശരിയായ രീതിയിലുള്ള ജ്ഞാനമില്ലാത്തത് കൊണ്ട് അല്ലെ. കാരണം കൃഷ്ണന്റെ ഭക്തന് നമ്മൾ ഇന്നലെയും പറഞ്ഞു, വാസുദേവായ ഭക്താണാം അശുഭം വിദ്യത്തെ ക്വചിത്ത് ജന്മ മൃത്യു ജരാവ്യാധി ഭയം നൈവോപജായത്തെ. അവർക്കൊന്നും ഭയം ഉണ്ടായിരിക്കില്ല ഈ ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ള കാര്യങ്ങളിലെ. ആർക്ക് ഭയം ഉണ്ടായിരിക്കില്ല, വാസുദേവ ഭക്താണാം. അപ്പൊ ആരാണോ കൃഷ്ണന്റെ ഭക്തന്മാർ അവർക്ക് ഒരിക്കലും ഈ കാര്യങ്ങളിലൊന്നും ഭയം ഉണ്ടായിരിക്കില്ല. അതാണ് പറയുന്നത്. പിന്നെന്താണ്, വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, വിരക്തി. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ വിരക്തി. കൃഷ്ണനു വേണ്ടി എല്ലാം
ത്യജിക്കാൻ നമ്മൾ തയ്യാറാവുക. എല്ലാം എന്ന് പറഞ്ഞാല് നമുക്ക് ഭഗവാൻ എന്തൊക്കെ തന്നിട്ടുണ്ടോ അതെല്ലാം ത്യജിക്കലല്ല. അപ്പൊ നമ്മൾ എപ്പോഴും പറയും യുക്ത വൈരാഗ്യം. അതായത് നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതിനെ നമ്മൾ ഭൗതികമായി ഉപയോഗിക്കുന്നില്ല. അതിനെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ ആത്മീയമായിട്ട്, അതായത് അതിനെ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ എങ്ങനെയാണോ നമ്മൾ അതിനെ ഉപയോഗിക്കുക ആ രീതിയിൽ. ഇപ്പൊ നമ്മൾ പറഞ്ഞു ലാപ്ടോപ്പ് ആയാലും മൊബൈൽ ആയാലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് യുക്ത വൈരാഗ്യം. നമുക്കതിന്റെ ഉപയോഗത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനെ എന്ത് നമ്മുടെ കയ്യിൽ ഭഗവാൻ തന്നിട്ടുണ്ടോ, എന്ത് നമ്മുടെ കയ്യിലുണ്ടോ അതെല്ലാം നമുക്ക് ഭഗവാൻ നൽകിയതാണ്. അതിനെ വെറുതെ വേണ്ട വേണ്ട എന്ന് പറയുന്നതല്ല. നൈത്തി നൈത്തി എന്ന് പറയുന്നത് ഈ എന്താ പറയാ മായാവാദികളാണ്. പക്ഷെ നമ്മൾ അത് ചെയ്യില്ല. ഭക്തന്മാർ എപ്പോഴും എന്ത് ഭഗവാൻ തന്നിട്ടുണ്ടോ അതിനെ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലാൻ വേണ്ടിയിട്ട്, നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള അറിവ് ഈ ഭക്തന് ഉണ്ടായിരിക്കും. അതാണ് വൈരാഗ്യം. പിന്നെ മക്കള്, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. മുക്തി എന്ന് പറഞ്ഞാൽ അവരെല്ലാം വിട്ടു പോകണം എന്നല്ല, അവരെ ഉപേക്ഷിച്ചു പോകണം എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന ഭഗവാൻ പറയുന്ന അവരോടുള്ള എന്താണ്, അവരോടൊക്കെ എങ്ങനെയാണ് ഒരു നിയത കർമ്മം എന്ന പോലെ, അല്ലെങ്കിൽ ധാർമ്മിക ബാധ്യത എന്ന പോലെ ഈ മക്കള്, ഭാര്യ, വീട് ഇതിനോട് ഒരുപാട് മോഹം ഉണ്ടായിരിക്കാൻ പാടില്ല. കാരണം എന്താണ്, നമ്മൾ വീണ്ടും ഇവിടെ ബന്ധിക്കപ്പെടും. നമുക്ക് ഈ വീടിനോട് ഒരുപാട് അറ്റാച്ച്മെന്റ് വന്നാൽ, അല്ലെങ്കിൽ ഭാര്യയോട്, അല്ലെങ്കിൽ മക്കളോട്, അല്ലെങ്കിൽ ബാങ്കിലെ നിക്ഷേപത്തോട് നമുക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇവിടെയൊക്കെ തന്നെ ചുറ്റിപ്പറ്റി നമ്മൾ വീണ്ടും വരും, ജനനമെടുക്കും. അത് നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടാവും. അതിലൊക്കെ ഇങ്ങനെ പറയും, എന്താ വെച്ചാൽ ഒരുപാട് അമിതമായ മോഹം വെച്ച് നമ്മൾ മരിക്കുമ്പോ എന്താവും, നമ്മൾ ഈ ചുറ്റുവട്ടത്ത് തന്നെ എന്തായി ജനിക്കും, നായയായിട്ടോ അല്ലെങ്കിൽ ഒരു പൂച്ചയായിട്ടോ ഇങ്ങനെയൊക്കെ ജനിക്കേണ്ട ആവശ്യം വരും. കാരണം എന്താണ്, ആ വീടിനോടുള്ള ഒരുപാട് മോഹം, അല്ലെങ്കിൽ ഭാര്യ മക്കളോടുള്ള ഒരുപാട് മോഹം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അതെന്താ പറയുന്നത്, അവരോട് മുക്തി, അതിൽ നിന്നും മുക്തി എന്ന് പറയുമ്പോൾ ആ മുക്തി അല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അതാ പറയുന്നത് ഗൃഹസ്ഥ ഗൃഹമേധി എന്ന് പറയും. ശരിക്കുള്ള ഗൃഹസ്ഥ എന്ന് പറഞ്ഞാൽ അവൻ എന്താണ്, അപ്പൊ നമ്മള് ഈ ഭാര്യ, മക്കള്, വീട് ഇതൊക്കെ എന്താണ്, നമുക്കൊരു എല്ലാവരെയും സന്തോഷമായിട്ട് വെക്കണം അല്ലെ, ഭാര്യയും മക്കളെ എല്ലാം സന്തോഷമായിട്ട് വെക്കണം എന്ന് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ലൊരു ഉപായം എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധത്തിൽ പെരുമാറുന്നത്, പ്രവർത്തിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലെ എല്ലാവരും കൃഷ്ണനെ കുറിച്ചുള്ള എന്താ പറയുക ജ്ഞാനം സ്വീകരിച്ച് എല്ലാവരും ജപിക്കുമ്പോൾ, ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോൾ, കീർത്തനങ്ങൾ ആലാപിക്കുമ്പോൾ എന്താണ്, ആ വീട് ഒരു ധാമമായി മാറുകയാണ്. അപ്പൊ ആ വീട് തന്നെ ഒരു ധാമമായി മാറും. നമുക്ക് പ്രത്യേകിച്ച് ധാം ദർശനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ വീട് തന്നെ ഒരു ധാമമാകാണ്. അവിടെ ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. അപ്പൊ ആ വീടിനെ നമ്മൾ അങ്ങനെ അന്തരീക്ഷത്തിൽ നമ്മൾ പരിപാലിച്ചു പോകുമ്പോഴെന്താണ്, ആ വീട് എന്തായി, ധാമമായി തീർന്നു. അപ്പോ ഇതിനെല്ലാം നമ്മൾ ഉപേക്ഷിച്ചു പോകണം എന്നല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതാണ് ഒരു ഗൃഹസ്ഥന്റെ ലക്ഷണം. അല്ലെങ്കിൽ എന്താണ്, അതല്ലാതെ വെറും ഭൗതികമായിട്ട് ആ ഇന്ദ്രിയ സുഖാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഗൃഹമേധി എന്ന് പറയും ഇങ്ങനെയുള്ള ആളിന്. അതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്, കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ അത് ത്യജിക്കണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്ത് ചെയ്യുമ്പോഴും കൃഷ്ണാവബോധത്തിന് അനുകൂല്യകരമായിട്ട് നമ്മുടെ അനുകൂല്യസ്യ സങ്കല്പ പ്രതികൂലസ്യ വർജനം, ത്യജിക്കുക. ഭഗവാനെ അടുപ്പിക്കാൻ നമുക്ക് എന്തൊക്കെയോ അത് സഹായം നൽകുന്നില്ലയോ അതിനൊക്കെ നമ്മൾ വർജിക്കുക, ത്യാഗം ചെയ്യുക. പിന്നെ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, അതായത് നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു. ഇവിടെ എന്താ പറയുക, ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ. ഇപ്പൊ എന്തെങ്കിലും നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അത് ലാഭം തരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവുക. ഇനിയിപ്പോ അതിൽ ഒരുപാട് നഷ്ടം സംഭവിക്കുമ്പോൾ നമുക്ക് ഒരു ദുഃഖം ഉണ്ടാവുക. അതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോ സമചിത്തത്വം, ആ സമചിത്ത എന്ന് പറയില്ലേ നമ്മൾ, ഈക്വിലിബ്രിയം, ആ മൈൻഡിന്റെ ഒരു ഈക്വി ബാലൻസ് എന്ന് പറയും. അതാണ്. അപ്പൊ അതേ സമയം എന്താ പറയുന്നത് ഇവിടെ, അഭേദ്യമായ ഭക്ത നിർവഹണം ചെയ്ത് ഇങ്ങനെ. ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്, നമ്മളിപ്പോ സുഖത്തിലാവട്ടെ ദുഃഖത്തിലാവട്ടെ നമുക്ക് ആക്ഷോഭ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് തളരാതെ, നമ്മളൊരു ആ വിശ്വാസത്തോടെ നിശ്ചയത്തോടെ നമ്മൾ എന്താ ചെയ്യണേ, സുഖത്തില് സന്തോഷിക്കാതെ, ലാഭത്തിൽ സന്തോഷിക്കാതെ, നഷ്ടത്തിൽ ദുഃഖിക്കാതെ, എന്താ പറയാ, ഒരേ തരത്തിൽ ഒരേ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെന്താണ് പറയാ, ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അതാണ് അനന്യഭക്തി. നവവിധ ഭക്തിയിൽ ഏർപ്പെടുക. അപ്പൊ നവവിധ ഭക്തി നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അങ്ങനെയുള്ള ആ നവവിധ ഭക്തിയിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് സംസാരിക്കുക. അവസരങ്ങൾ കിട്ടുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ എന്ത് കേൾക്കുന്നോ മറ്റൊരാളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ അതാണല്ലോ, നമുക്ക് കിട്ടുന്ന നോളജ് നമ്മൾ നമ്മുടെ അടുത്തേക്ക് മാത്രം വെക്കുന്നില്ല, നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് ഭക്തി. അപ്പൊ ഇവിടെ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ഒരു ആഗ്രഹം, അതായത് വിവിക്ത ദേശ സേവിത്വം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എന്താ ലൈന്, സ്റ്റാർട്ടിംഗ് ലൈൻ ഒന്നും വായിക്കും കാണുന്നില്ല.
ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഏകാന്തമായ ആ, ഭൗതികവാദികളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു. ഓക്കെ. അപ്പൊ ശരി. അപ്പൊ ഭക്തന്മാരുടെ കൂട്ടായ്മയിൽ, അതാണ്. അപ്പൊ ഈ എന്താ പറയാ, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടിട്ട് നമ്മൾ കാട്ടിലേക്കോ അങ്ങനെ എവിടേക്കെങ്കിലും പോയിട്ട് അവിടെ ജീവിക്കണോ താമസിക്കണോ എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് അവർക്ക് എപ്പോഴും എന്താ ആഗ്രഹിക്കേണ്ട, ജ്ഞാനം ശരിക്കും നേടിയ ഒരു വ്യക്തിയുടെ സ്വഭാവ ലക്ഷണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും എന്താ ഭൗതികമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിൽക്കില്ല. കാരണം ഭൗതികമായിട്ടുള്ള ആൾക്കാർക്ക് എന്താ സംസാരിക്കേണ്ടവാ, അവർക്ക് നാട്ടുവർത്തനങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ രാഷ്ട്രീയം ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക സ്പോർട്സിന്റെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ സിനിമാ കാര്യങ്ങളായിരിക്കും. ഇതൊക്കെയാണ് അഭൗതികമായിട്ടുള്ള താല്പര്യമുള്ള വ്യക്തികൾ സംസാരിക്കുക. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർക്ക് ഒരു തരത്തിലും ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് എന്താണ് ആഗ്രഹം ഉണ്ടാവുക, എപ്പോഴും ഭക്തന്മാരുടെ കൂട്ടായ്മയിൽ ജീവിക്കണം. ഇതാണ് ഈ ഏകാന്തവാസം എന്ന് പറഞ്ഞാല്, ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഇരിക്കണം എന്നാണ് അവർക്ക് ആഗ്രഹിക്കുക. കാരണം എന്താണ്, നമുക്കറിയാം 10ാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞ ഭഗവാൻ, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച രമന്തിച. അതായത് എന്റെ ഭക്തന്മാർ എന്ത് ചെയ്യും, ആ സംബന്ധം മനസ്സിലാക്കിയിട്ട് അവർ അഭിധേയ എന്താണ് ചെയ്യുന്നത്, തമ്മിൽ കാണുമ്പോൾ അവരെന്താ സംസാരിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ. അവർക്ക് അതല്ലാതെ ഒന്നിലും അവർക്ക് താല്പര്യം കാണില്ല. ഇതൊക്കെയാണ് ശരിക്കുള്ള ആ യഥാർത്ഥമായ ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിക്കുള്ള കാണപ്പെടുന്ന ഒരു ഗുണങ്ങൾ. ഇതൊക്കെയാണ് അവർക്ക് ഉണ്ടാവുക, അവരുടെ ഗുണങ്ങൾ. പിന്നെ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. അപ്പൊ അരതിർ ജനസംസദി, അരതിർ അതായത് ഇൻട്രസ്റ്റ് ഇല്ലായ്മ. എന്താണ്, മുകളിൽ പറഞ്ഞതുപോലെ ഭൗതികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ അവർക്ക് ഒരു തരത്തിലും അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. അവിടെ ഒരു എന്താ പറയാ, അവർക്കൊക്കെ ഒരു മിനിറ്റ് പോലും അവിടെ സമയം ചെലവഴിക്കുന്നില്ല, അവർ ഇഷ്ടം കാണിക്കില്ല. കാരണം എന്താണ്, അത് ഭഗവാനിൽ നിന്ന് അവരെ ദൂരെ കൊണ്ടുപോകും. കാരണം അവിടെ സംസാരിക്കുന്നത് ഭഗവാന്റെ വിഷയമല്ലല്ലോ. ഭൗതികമായിട്ടുള്ള കാര്യം നമ്മളിപ്പോ എത്ര സംസാരിച്ചും അതിനെന്താ നമുക്ക് ഒരു ലാഭമില്ല. കാരണം എന്താണ്, അത് നമ്മൾ ഭൗതികമായിട്ട് ഈ ശരീരം നശിക്കുന്നത് പോലെ അതും എന്താ പറയാ നശിക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ എത്ര ഭഗവാന്റെ കാര്യം സംസാരിക്കും, എത്ര ഭഗവാന്റെ ഭക്തന്മാരായിട്ട് നമ്മൾ ഇടപഴകും, അപ്പൊ എന്താണ്, അത് ശാശ്വതമായ ആ ഒരു അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ ഈ ഇന്നിപ്പോ നമ്മൾ എത്ര സമയം ഭഗവാന് കൊടുത്തോ അതൊക്കെ ശാശ്വതമായ കാര്യങ്ങളാണ്. ഭഗവാന്റെ എന്ത് സംസാരിക്കുകയാണെങ്കിലും, കീർത്തനങ്ങളായാലും ശ്രവണമായാലും എല്ലാം എന്താണ്, അത് ആധ്യാത്മിക തലത്തിലാണ് നടക്കുന്നത്, അന്തരംഗ ശക്തിയിലാണ് നടക്കുന്നത്. അപ്പൊ അതെല്ലാം ശാശ്വതമായ അക്കൗണ്ടാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, അധ്യാത്മ ജ്ഞാന. അപ്പൊ ഒരു വ്യക്തിക്ക് അറിഞ്ഞിരിക്കണം അതഥോ ബ്രഹ്മ ജിജ്ഞാസ. അതൊന്നെന്താ പറയാ, അതഥോ ബ്രഹ്മ ജിജ്ഞാസ. ഇതൊരു വേദാന്ത സൂത്രമാണ്. എന്താ പറയുന്നത്, അതഥോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചിരിക്കണം, ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചിരിക്കണം, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ജനിച്ചു, ഞാൻ എന്തുകൊണ്ട് ഒരു സ്ത്രീയായി, ഞാൻ എന്തുകൊണ്ട് ഒരു പുരുഷനായി, ഞാൻ എന്തുകൊണ്ട് ഈ വീട്ടിൽ തന്നെ ഇന്ന് അച്ഛനമ്മയ്ക്ക് തന്നെ ഞാൻ എന്തുകൊണ്ട് ജനിച്ചു. അതൊക്കെ നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും തീരുമാനിക്കാൻ പറ്റുമോ, എന്റെ അടുത്ത ജന്മം ഇന്ന വീട്ടിലാവണം, എന്റെ അടുത്ത ജന്മം ആ വീട്ടിലാവണം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന രീതിയിൽ ഞാൻ ജനിക്കണം എന്ന് പോലും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ കർശന നിയമങ്ങൾ അനുസരിച്ച് ഭഗവാന്റെ ആ ഇച്ഛയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ നമ്മൾ അതതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ, ഞാൻ എന്തിനിവിടെ വന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകും, എനിക്ക് എന്റെ ആത്മാവിന് എന്റെ ശരീരത്തിന് എന്താ സംഭവിക്കുക, മരിച്ചു കഴിഞ്ഞാൽ എന്റെ ആത്മാവ് എവിടെ പോകും, ആ ആത്മാവ് ഉണ്ടെന്ന് പോലും ആർക്കും നമുക്ക് മനസ്സിലാകില്ല. നമുക്ക് ഈ ഭഗവത്ഗീത വായിച്ചു അറിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആത്മാവിനെ കുറിച്ച് മനസ്സിലായതല്ലേ. അപ്പൊ അതിനു മുന്നേ നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു ആത്മാവുണ്ട്, നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, ഉള്ളിൽ ആത്മാവുണ്ട് എന്ന് പോലും നമുക്ക് ആർക്കും അറിവില്ലായിരുന്നു. അപ്പോ യഥാർത്ഥ ജ്ഞാനം എന്താണ്, ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണം. എന്താണ് ഈ ആത്മാവ്, അത് എവിടെ പോകുന്നു, മരിച്ചു കഴിഞ്ഞാൽ അതിനെന്ത് സംഭവിക്കുന്നു, ഇതൊക്കെ കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. അതാണ് യഥതോ ബ്രഹ്മ ജിജ്ഞാസ. ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചിരിക്കണം. അപ്പൊ വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യ ആഘോഷങ്ങൾ, അതായത് ഭക്തിയോട് ബന്ധമില്ലാത്തത് എന്തും ഭക്തിയോട് ബന്ധമില്ലാത്ത എന്തായാലും സമയം പാഴാക്കുന്നതും ഒഴിവാക്കുന്നു. അപ്പൊ ആരശീനെ ഭക്തന്മാർ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ വിലപ്പെട്ട സമയം അവർ കളയാറില്ല. കാരണം നമുക്ക് നമ്മുടെ എന്താ പറയാ മരണം എപ്പോ സംഭവിക്കുമെന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആ വിലപ്പെട്ട ജീവിതം, ആ മനുഷ്യ ശരീരം, പ്രഹ്ലാദ് മഹാരാജാവ് പോലും പറയണു, ദുർലഭം
മാനുഷ ജന്മം. അപ്പൊ അതിനെ നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. അത്രയും ബലപ്പെട്ട ശരീരം കിട്ടിയിട്ടും നമ്മൾ വരും എന്താ പറയാ, പറഞ്ഞില്ലേ നേരത്തെ അധ്യായങ്ങളിൽ നമ്മൾ പറഞ്ഞു, പട്ടിയും പൂച്ചകളെ പോലെ നമ്മൾ ജീവിതം ജീവിച്ചു തീർക്കുകയാണെങ്കിൽ നമുക്കും അവർക്കും എവിടെയാണ് വ്യത്യാസം വരുന്നത്? അവർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ നമ്മളും ചെയ്യുകയാണെങ്കിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ധർമ്മത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യണം. ആ ജ്ഞാനം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെയാണ് വേണ്ടത് ഒരു മനുഷ്യ ജീവിതത്തില്. പിന്നെ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ, അതാണ് ജ്ഞാനാർത്ഥ ദർശനം. തത്വജ്ഞാനാർത്ഥ ദർശനം എന്ന് പറഞ്ഞാൽ പരമമായ സത്യം ഏതാണ്? നിരപേക്ഷ തത്വം, ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് അത് നമ്മൾ മനസ്സിലാക്കണം. ആ തത്വത്തെ കുറിച്ചുള്ള അന്വേഷിക്കണം, അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. അപ്പൊ ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും നിരസിക്കുക. അനാവശ്യമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ സമയം ചെലവാക്കി കഴിഞ്ഞാല് നമുക്ക് വേണ്ടുന്ന കാര്യത്തിന് നമുക്ക് ചെയ്യുമ്പോൾ വയസ്സാകാലത്ത് എല്ലാവരും ചിന്തിക്കും, ഭക്തി ഇത്രയും ചെറുപ്പത്തിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വയസ്സാകുമ്പോൾ ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നവർക്ക് എന്താണ്, മരണം വയസ്സായിട്ട് മാത്രമാണോ വരുന്നത്? ഇന്ന് നമ്മൾ കാണുന്നു ചെറിയ കുട്ടികൾ മരിക്കുന്നു, മധ്യവയസ്കർ മരിക്കുന്നു, അല്ലെ, ചെറുപ്പം ആൾക്കാർ മരിക്കുന്നു. അപ്പൊ മരണം ഏത് സ്റ്റേജിലും ഉണ്ട്, ഏത് ഘട്ടത്തിലും മരണം സംഭവിക്കുന്നുണ്ട്. അപ്പോ നമ്മളത് പിന്നീടത്തേക്ക് മാറ്റിവെക്കും, ഏത് ഭഗവാന്റെ കാര്യങ്ങൾ. പക്ഷെ അത് തെറ്റാണ്. നമ്മൾ സമയം കളഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആവശ്യത്തിനുള്ള സമയം, ഭഗവാനെ അറിയാനുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല. അപ്പോ 8 to 12 വരെയുള്ളത് എന്താണ്? ജ്ഞാനമാണ്. അപ്പൊ ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് ഭഗവത്ഗീത 8 to 12 പരാമർശിച്ചിരിക്കുന്നത്. അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി ഇത്രയും ശ്ലോകങ്ങൾ എന്താ പറഞ്ഞു തരുന്നേ? ആ ജ്ഞാനത്തെ നമ്മൾ എങ്ങനെ, ഈ ഗുണങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെ നേടിയെടുക്കണം, ഇതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നു. ഇതല്ലാത്തത് എന്തുണ്ടോ അതൊക്കെ അജ്ഞാനത്തിൽ പെടും. അതാണ് ഭഗവാൻ പറയുന്നത്. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും അജ്ഞാനമാണ്. ഇതാണ് ഭഗവാൻ പറഞ്ഞത്. ഇനിയിപ്പോ 13 to 19 ശ്ലോകം വരെ ഭഗവാൻ എന്താ പറയുന്നേ? അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവ്വവ്യാപിക്കുന്നതുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. അപ്പൊ പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. ഭഗവാൻ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. അതുകൊണ്ടാണ് ഭഗവാൻ എന്താ പറയാ, ഇന്ദ്രിയങ്ങൾക്ക് നാഥനായതുകൊണ്ട്, അല്ല, ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാൻ എന്താ പറയാ നമ്മള്? ഋഷികേശ. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഭക്തന് മാത്രമേ എന്താ പറയാ, കർമ്മക്ഷേത്രം, അതായത് കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരം. കാരണം നമുക്കറിയാം ആത്മാവിന് പ്രവർത്തിക്കണമെങ്കിൽ ഒരു കർമ്മവേദി വേണം. അത് പക്ഷിയുടെ ആയാലും മൃഗത്തിന്റെ ആയാലും എല്ലാം നമ്മൾ എന്താ പറയുന്നത്? കർമ്മവേദി, അതായത് കർമ്മക്ഷേത്രം. അപ്പൊ ആ ശരീരം വേണം അതിന് പ്രവർത്തിക്കാൻ. അപ്പൊ ജ്ഞാനത്തിന്റെ പ്രക്രിയ ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ എന്താണ്? ഒരു ഭക്തന് മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയൂ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? കാരണം ഭഗവാനില് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും. ആർക്ക്? ഭക്തന്. അതുകൊണ്ടാണ് ഭക്തൻ എന്താണ്? ആ ഭക്തിയുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം ഭക്തന് മനസ്സിലാക്കി കൊടുക്കുന്നത്. ആരാണ്? സ്വയം ഭഗവാൻ തന്നെയാണ്. 13ാമത്തെ ശ്ലോകം. യജ്ഞേയം യത് തത്വ പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതം അശ്നുതേ അനാദിമത് പരം ബ്രഹ്മ ന സതന്നാസു ദുച്യത്തെ. എന്താ പറയാ, ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നത് ഉതകുമോ? അപ്പൊ ഏതൊരു ജ്ഞാനമാണ് സനാതനമായിട്ടുള്ളത്, അല്ലെങ്കിൽ ആസ്വദിക്കാൻ ഉതകുമോ? അങ്ങനെയുള്ള ആസ്വദിക്കാൻ വേണ്ടി സഹായിക്കുമോ? അങ്ങനെ ജ്ഞേയമായ അതിനെ പറ്റി ഞാൻ വിവരിച്ചു തരാം. അപ്പൊ ഭഗവാൻ വീണ്ടും ഇവിടെ പറഞ്ഞു കൊടുക്കാണ്, സനാതനമായ ഏതാണ്? അത് ഭഗവാന്റെ എന്താ പറയുക, പരമാത്മാവായിട്ടുള്ള പരമാത്മാ ജ്ഞാനമാണ്. അപ്പൊ അതിനെ മനസ്സിലാക്കാൻ ജ്ഞേയമായ അതിനെ പറ്റി ഞാൻ വിവരിച്ചു തരാം. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതുമാണ് ഈ ബ്രഹ്മം. എന്താണ്? ഭഗവാനെ ആശ്രയിച്ചിട്ടുള്ളതാണ് ഈ ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാരണങ്ങൾക്ക് അതീതമാണ്, ഭൗതിക കാര്യങ്ങൾക്കെല്ലാം അതീതമാണ്. അപ്പൊ സർവഗത പാണിപാദം
പാണിപാദം തത് സർവോത്ക്ഷി ഒരു മിനിറ്റ് സർവതഃ പാണിപാദം തത് സർവോത് അക്ഷിരോ മുഖം സർവതഃ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. ഇവിടെ എന്താ പറയുന്നത്? കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെ സ്ഥിതി ചെയ്യുന്നു? ഭഗവാൻ അത് നമ്മൾ ഇന്നലെ വിശ്വരൂപത്തിൽ മനസ്സിലാക്കിയില്ലേ? ഭഗവാൻ സർവ്വവ്യാപിയാണ്. എങ്ങനെയാണ്? കൈകളും കാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലാം ഭഗവാന്റെ എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ ഒരു ഉദാഹരണത്തിലൂടെ പറയാണ് ഇവിടെ. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടാണ് എന്താ പറയുന്നത്? എന്താ കാണുന്നില്ല? ഒന്ന് വായിക്കൂ. സൂര്യദേവനാ? സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ ഓക്കെ. പരമ ദിവ്യോത്തമ പുരുഷൻ. സർവവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ എണ്ണമറ്റ രശ്മികൾ എന്താ പറയാ പ്രസരിപ്പിച്ചുകൊണ്ടാണ് സൂര്യദേവൻ അപ്പൊ സൂര്യദേവൻ എങ്ങനെയാണ്? സൂര്യദേവൻ ഉദിക്കുമ്പോൾ എങ്ങനെയാണ് സൂര്യരശ്മി എല്ലായിടത്തും എന്താ പറയാ പ്രസരിപ്പിക്കില്ലേ ഭഗവാൻ സൂര്യദേവൻ? അതേപോലെയാണ് ഈ ഭഗവാൻ എങ്ങനെയാണ് ഉപമ കൊടുത്തിരിക്കുകയാണ്. പരമ ദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാണ്? സർവ്വവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ എല്ലായിടത്തും ഇപ്പൊ സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യന്റെ വെളിച്ചം ഒരു പർട്ടിക്കുലർ, അതായത് ഒരു എന്താ പറയാ ഒരു ചില സ്ഥലത്ത് മാത്രമല്ലാതെ അത് ലോകമെമ്പാടും അത് അതിന്റെ ആ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടാണ് സൂര്യദേവൻ ഉദിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനും പരമ ദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാണ്? സർവ്വവ്യാപ്തമായ രൂപത്തിലാണ് ഭഗവാൻ നിലകൊള്ളുന്നതെന്ന് പറയാണ്. സർവേന്ദ്രിയ ഗുണഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്ത്യ ച. ഇവിടെ എന്താ പറയുന്നത്? സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോകുന്നുവെങ്കിലും എന്താ പറയാ അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അവിടെ ഭഗവാനെ കുറിച്ച് വീണ്ടും പറയാണ്. പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ ആകയാൽ ഇപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനത്താണ്? അതുകൊണ്ട് നമ്മൾ ഭഗവാനെ എന്താണ്? നിർഗുണ എന്ന് വിളിക്കും. ഭഗവാനെ എന്താണ്? നിർഗുണ എന്ന് വിളിച്ച ഗുണങ്ങളില്ല എന്നല്ല, ഭഗവാന് ഭൗതിക ഗുണങ്ങളില്ല. ഭഗവാന്റെ ഗുണങ്ങൾ എന്താണ്? ഗുണാതീതമാണ്. അതായത് അതീന്ദ്രിയ ഗുണങ്ങളാണ് ഭഗവാനുള്ളത്. ഭൗതിക മാലിന്യങ്ങൾ സ്പർശിക്കാത്ത ഇതാണ് ഭഗവാന്റെ എന്താണ്? ഭൗതിക മാലിന്യങ്ങൾ ഒട്ടും തന്നെ ഭഗവാനെ സ്പർശിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ നിർഗുണ എന്ന് വിളിക്കുന്നത്. അപ്പൊ അത് ഭൗതികമായിട്ടുള്ള ഗുണങ്ങളല്ല ഭഗവാന് അതീന്ദ്രിയ ഗുണങ്ങൾ. അപ്പൊ ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങളാണ് നമ്മൾ വിചാരിക്കും. സാധാരണമായിട്ട് ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? സത്വ, രജസ്, തമോ, ഇതാണ് ഭൗതിക ഗുണങ്ങൾ. പക്ഷെ ഇതിലും എന്താ പറയാ അപ്പുറത്താണ് ഭഗവാന്റെ. അതെന്താണ്? വിശുദ്ധ സത്വം. അതാണ് ഗുണാതീതനാണ് ഭഗവാൻ. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണങ്ങൾ ഇല്ല. അത് നമ്മുടേത് പോലെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക മാലിന്യം ഭൗതിക മാലിന്യങ്ങൾ നമുക്കുണ്ട്. ആർക്ക്? നമ്മളെല്ലാവർക്കും ഈ ഭൗതിക മാലിന്യങ്ങൾ എങ്ങനെയാണ്? നമ്മൾ ഒന്നുകിൽ സത്വഗുണത്തിലായിരിക്കും, അല്ലെങ്കിൽ രജോ ഗുണത്തിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തമോ ഗുണത്തിലായിരിക്കും. പക്ഷേ നമ്മൾ എന്താണ്? ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ഗുണാതീതരാകാൻ കഴിയും. അപ്പൊ നമ്മുടേത് പോലെയല്ല ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ ഗുണാതീതമായിട്ടുള്ള അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളാണ് ഭഗവാന്റേത്. ബഹിരന്തരശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് തത് വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവകളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നത് എന്താണ്? ഭഗവാനാണ്. ഭഗവാൻ എങ്ങനെയാണ്? എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലുണ്ട്, ഭഗവാൻ പുറത്തുമുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ചരാചരങ്ങളിൽ സർവ്വചരാചരങ്ങളിലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട്. അപ്പൊ അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അപ്പൊ നമുക്കറിയാം നമ്മുടെ കണ്ണുകൾക്ക് എന്താണ്? പരിമിതിയുണ്ട്, ലിമിറ്റേഷൻ ഉണ്ട്. നമ്മുടെ അത് അപക്വമായ ഇന്ദ്രിയങ്ങളാണ്. നമ്മൾ 4 ദോഷങ്ങളെ കുറിച്ച് പറഞ്ഞു. അപക്വമായ ഇന്ദ്രിയങ്ങളുണ്ട്, പ്രവണത മനോഭാവമുണ്ട്. എന്ത് പ്രവണത മനോഭാവം? അതായത് മറ്റൊരാളെ വഞ്ചിക്കുന്ന അതേപോലെ തെറ്റുകൾ വരുത്താനുള്ള പ്രവണതാ മനോഭാവം നമുക്കുണ്ട്. പിന്നെന്താണ്? ഇല്യൂഷൻ, വ്യാമോഹം ഉണ്ട് നമുക്ക്. ഇതൊക്കെ നമ്മുടെ ദോഷങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ നമുക്ക് അറിയാനോ കഴിയില്ല. പക്ഷെ നമ്മൾ ഒരു ഗുരുവിന്റെ സഹായത്തോടെയാണ് ഭഗവാനെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതായത് ശാസ്ത്രത്തിലൂടെ ജ്ഞാനചക്ഷുഷഃ, ജ്ഞാനത്തിന്റെ കണ്ണിലൂടെയാണ് നമ്മൾ ഭഗവാനെ കാണാനും ഭഗവാനെ മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കുന്നത്.
പിന്നെന്താണ് പറഞ്ഞത്, അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണത്രേ. അപ്പൊ എന്താണ് ഭഗവാൻ ഇത് കോൺട്രാഡിക്ടറി ആയിട്ട് പറയാണ്. അതായത് ഭഗവാൻ എന്താണ് അതിദൂരത്താണ്, അതിദൂരസ്ഥനെങ്കിലും ഭഗവാൻ എന്താണ് ഏവർക്കും സമീപസ്ഥനാണ്. ഇതെങ്ങനെ മനസ്സിലാക്കാം? ഭഗവാൻ ദൂരത്ത് എന്ന് പറയുമ്പോ എന്താണ്, ഭഗവാൻ ദൂര സ്ഥലത്ത് എവിടെയാണ് ഭഗവാൻ വസിക്കുന്നത്? ഭഗവാന്റെ ധാമത്തില്. അതേതാണ്, ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്ന ഒരു സമീപസ്ഥനുമാണ്. അതെങ്ങനെ മനസ്സിലാക്കും? നമ്മുടെ പരമാത്മാവായി നമ്മളുടെ ഉള്ളിലുണ്ട്. അതാണ്. അപ്പൊ ഭഗവാൻ എവിടെ? ഗോലോകത്ത് വസിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ഭഗവാൻ എന്താണ്? സമീപസ്ഥനുമാണ്. എങ്ങനെ? നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തില് ഭഗവാൻ ഉണ്ട്. അപ്പോ രണ്ടുമാണ് അല്ലെ. ഭഗവാൻ ദൂരത്താണെങ്കിലും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് ഭഗവാൻ. പുറത്തുണ്ടെങ്കിലും ഭഗവാൻ ഉള്ളിലും ഉണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കാം. ഈ വായിക്കോ ഈ ലൈൻ ഒന്ന്. കൃഷ്ണാവബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ കൃഷ്ണാവബോധ പരിശീലനത്താൽ നിരന്തരം ഇന്ദ്രിയ മനസ്സുകളെ പൗത്രീകരിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാകും. അപ്പൊ ആർക്കാണ് സാധ്യമാകുന്നത് ഭഗവത് ദർശനം? ആരാണോ കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ട് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത് അവർക്ക് മാത്രമാണ് ഭഗവത് ദർശനം, ഭഗവത് ദർശനം സാധ്യമാവുക. ബ്രഹ്മാവ് പറയുന്ന പോലെ ബ്രഹ്മസംഹിതയിലും എത്ര ജ്ഞാനം നേടിയാലും, എത്ര വേദങ്ങൾ പഠിച്ച് ജ്ഞാനം നേടിയാലും ഭഗവാനെ കാണണം എന്നില്ല. വേദേഷു ദുർലഭം, വേദത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ അദുർലഭം ആത്മഭക്തോ, ആരാണോ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത് അദ്ദേഹത്തിന് ഭഗവാനെ കാണാൻ കഴിയും. കാരണം അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത്, അദ്ദേഹം ഭഗവാന്റെ എന്താ പറയുക ഹൃദയത്തിൽ അധിവസിക്കുന്നു. അതുകൊണ്ട് ആ ഭക്തന് എളുപ്പമാണ് ഭഗവാനെ കാണാൻ. അതാണ് പറയുന്നത്. അവിഭക്തം ച ഭൂതേഷു വിഭക്തം ഇവ ച സ്ഥിതം ഭർതൃച്ച തജ്ഞേയം ഗ്രഹിഷ്ണു പ്രഭ വിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണെന്ന് മനസ്സിലാക്കും. അപ്പൊ നമുക്കറിയാം ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ പറഞ്ഞില്ലേ, ആവിർഭവിക്കുന്നതും എല്ലാം ആവിർഭവിക്കുന്നതും തിരോഭവിക്കുന്നതും ഭഗവാന്റെ ഇച്ഛയിലാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അത് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, മയ അധ്യക്ഷേണ പ്രകൃതി. അപ്പൊ അവന്റെ ഇച്ഛ അനുസാരമാണ് എല്ലാം സൃഷ്ടിക്കപ്പെടുന്നതും സംഹരിക്കപ്പെടുന്നതും അതേപോലെ എല്ലാം നിലനിർത്തി കൊണ്ടുപോകുന്നതും ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ എപ്പോ തോന്നുന്നു അപ്പൊ ഭഗവാൻ സൃഷ്ടി ചെയ്യുന്നു, സൃഷ്ടിയെ ക്രിയേറ്റ് ചെയ്യുന്നു, അതേപോലെ ഭഗവാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു, നിലനിർത്തി പോകുന്നു. അതേപോലെ ഭഗവാൻ എന്താ പറയാ അനിഹിലേഷൻ എന്ന് പറയും, അത് സൃഷ്ടിയെ സംഹരിക്കുകയും ഭഗവാൻ ചെയ്യുന്നു. അപ്പോ ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നെങ്കിലും അപ്പൊ നമുക്ക് ഓരോ 84 ലക്ഷം ജീവജാലങ്ങളെ നമുക്കറിയാം അല്ലെ. ഇഴജന്തുക്കളുണ്ട്, ജലചരങ്ങളുണ്ട്, പിന്നെന്താണ് പ്രാണികളുണ്ട്, പക്ഷികളുണ്ട്, മനുഷ്യന്മാരുണ്ട്. അപ്പൊ എല്ലാം വേറെ വേറെ വ്യത്യസ്ത രൂപത്തിലാണ് അവർക്ക് ഓരോ ശരീരം കിട്ടിയിരിക്കുന്നത് എങ്കിലും പക്ഷെ അതിന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ എന്താണ്? ഒന്ന് തന്നെ, ഏകനാണ്. ഭഗവാൻ എന്താണ്? ഏകനായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഒരേ ആള് തന്നെ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. പക്ഷെ ഭഗവാൻ എന്നും പറഞ്ഞ് നമ്മൾ ഭഗവാനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ പറ്റില്ല. ഭഗവാൻ ഡിവൈഡ് ആകുന്നില്ല, എല്ലാവരിലും ഒരേ ഏകനായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. എങ്ങനെയാണ്? ഉച്ചസ്ഥനാവുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണ് പറയുന്നത് അല്ലെ, മുകളിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ എന്നാൽ ഒരു 5000 നാഴിക ദൂരം എല്ലാ ദിക്കിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെ എന്ന ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ എന്നാണ് നമ്മൾ എല്ലാവരുടെയും ഉത്തരം ഉണ്ടാകുക. അപ്പൊ സൂര്യൻ എന്താണ്? മുകളിലുണ്ട് അല്ലെ. സൂര്യൻ മുകളിലുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ എത്ര ദൂരം ഏത് ദിക്കിൽ സഞ്ചരിച്ചു കഴിഞ്ഞാലും ഓരോ വ്യക്തിയോട് ചോദിക്കുമ്പോഴും സൂര്യൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും? സൂര്യൻ എന്റെ തലയ്ക്ക് മുകളിലാണ് എന്ന് പറയും. അതെന്തുകൊണ്ടാണ്? സൂര്യൻ ഒന്നേ ഉള്ളൂ. ഇപ്പൊ ഓരോരുത്തരുടെ വ്യക്തിയുടെ തലയ്ക്ക് മുകളിൽ ഓരോ സൂര്യൻ ഉണ്ടോ? ഇല്ല. പക്ഷെ അതേപോലെ ഇത് മനസ്സിലാക്കണം, ഭഗവാൻ എന്താണ്? ഒന്നാണ്, ഭഗവാൻ ഏകനാണ്. പക്ഷെ ഭഗവാൻ ഇപ്പൊ നമുക്ക് വേറൊരു ഉദാഹരണം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് ചന്ദ്രൻ ഉദിക്കുമ്പോൾ ഇപ്പൊ നമ്മളൊരു 1000 കലങ്ങളിൽ വെള്ളം നിറച്ചു വെച്ചിട്ട് അതിൽ നോക്കുമ്പോൾ നമുക്ക് എന്താണ്? ആ ചന്ദ്രന്റെ നിഴൽ അല്ലെങ്കിൽ ചന്ദ്രന്റെ പ്രതിബിംബം എല്ലാ കലത്തിലും ഉണ്ടാവും അല്ലെ. വെള്ളത്തിൽ നോക്കുമ്പോൾ എല്ലാത്തിലും ചന്ദ്രനെ കാണാൻ പറ്റും എന്നും പറഞ്ഞപ്പോ നമുക്ക് പറയാൻ പറ്റുമോ ചന്ദ്രൻ 1000 ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതേപോലെ തന്നെ ഭഗവാൻ 1000 ഭാഗങ്ങളായിട്ട് ഭഗവാൻ പോകുന്നില്ല. ഭഗവാൻ ഏകനാണ്, ഭഗവാൻ ഒന്നേ ഉള്ളൂ. പക്ഷെ ഭഗവാൻ എന്താണ്? ആ രൂപവിസ്തരണം കൊണ്ട് ഭഗവാൻ പോവുകയാണ്. എല്ലാ എന്താ പറയുക ജീവജാലങ്ങളിലും സർവ്വചരാചരങ്ങളിലും ഭഗവാൻ എന്താണ്? സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് പറയുന്നത്. പിന്നെ സമഗ്രതയോടെ ഇരിക്കുന്ന
സമഗ്രതയോടെ ഇരിക്കെ തന്നെ എന്താ പറയാ ശകലിതമായി തോന്നുന്നുവെങ്കിലും വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്ത് കാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ. സൂര്യൻ എന്താണ്? ഒരേ സമയം എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ട് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെയാണ് ഒരു വിഷ്ണു. എന്താണ്? വിഷ്ണു ഒന്ന് തന്നെ, ഭഗവാൻ ഒന്ന് തന്നെ. അപ്പൊ ഒരു വിഷ്ണുവും തന്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യ പേർക്ക് ആകുന്നു എന്ന് പറയുന്നു. ഇപ്പോ നമ്മളിപ്പോ എന്താ പറയാ എന്താ പറയാ രാസലീല കേൾക്കാം. അപ്പൊ ഗോപികമാരുടെ കൂടെ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഒന്ന് തന്നെയാണ്. പക്ഷെ എല്ലാ ഗോപികമാരുടെ കൂടെയും ഭഗവാൻ ഉണ്ടായിരുന്നു. അതുപോലെയാണ് ഭഗവാൻ ഒന്നായിട്ട് പോലും സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നു. അപ്പൊ നമുക്കിത് നാളെ തൊട്ട് നോക്കാം. ഈ അധ്യായം നാളെ എടുക്കാം. സോറി, ബാക്കി 18 ശ്ലോകം 18. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വംശാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ശീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ഓക്കെ, ചോദ്യങ്ങൾ നോക്കാം നമുക്ക് കൊടുത്ത്. അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും. എന്തൊക്കെയാണ് ചോദ്യങ്ങൾ അർജുനന്റെ? ജ്ഞാനം, ജ്ഞാനത്തിന് ജ്ഞേയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു. അതിനെന്താ പറഞ്ഞ ഭഗവാൻ? ഈ ശരീരം ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. പ്രകൃതി, പ്രത്യക്ഷ പ്രപഞ്ച പ്രകൃതി, പുരുഷൻ ഭഗവാൻ, ശരീരത്തെ അറിയുന്നവൻ ശരീരം ക്ഷേത്രം, ശരീരത്തെ അറിയുന്നവൻ ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തെ കുറിച്ച് എത്ര ക്ഷേത്രന്മാരുണ്ട്? എത്ര ക്ഷേത്രന്മാരുണ്ട്? 2 പേര്. ആരൊക്കെ? ജീവാത്മാവ്. ഓക്കെ. അടുത്തത് ജ്ഞാനം, ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞയെ കുറിച്ചും മനസ്സിലാക്കുന്നത്. ജ്ഞാനം. അത് ജ്ഞാനം. പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ്. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ട വിഷയം, അറിയേണ്ടത്. ഓക്കെ. അടുത്തത് അടുത്ത ചോദ്യം. ജീവാത്മാവും പരമാത്മാവും അതൊരുപാടുണ്ട് അല്ലെ. അണു ആത്മാ, വിഭു ആത്മാ നമ്മൾ നോക്കിയില്ലേ നേരത്തെ? ഇതാണ് അണു ആത്മാ. പരമാത്മാവിനെ നമ്മൾ വിഭു ആത്മാ പറയും, ജീവാത്മാവിനെ അണു ആത്മാ എന്ന് പറയും. പല ജീവസത്തകൾ ഒരുപാടുണ്ട് അല്ലെ, ഭഗവാൻ ഒന്നേ ഉള്ളൂ. പിന്നെന്താണ്? വീഴ്ച നമുക്ക് എന്താണ്? പിഴ പറ്റുന്നതാണ്. പക്ഷെ ഭഗവാന് പിഴ പറ്റുന്നതല്ല. പിന്നെ നമ്മൾ എന്താണ്? സേവകനാണ്. ഭഗവാൻ എന്താണ്? യജമാനനാണ്. അസംഖ്യമായ ജീവസത്തകളുണ്ട്, ഭഗവാൻ ഒന്നേ ഉള്ളൂ അല്ലെ. പരമാത്മാവായി കുടികൊള്ളുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ്. അതിന്റെ ചുരുക്കമുണ്ടോ? അപ്പൊ ചുരുക്കമില്ല മത്താജി, ഇതൊക്കെ തന്നെ എഴുതണം, ഇങ്ങനെയൊക്കെ തന്നെ പറയണം. ഒരു 4 കാര്യം ഓർത്താലും മതി. ഭഗവാൻ അണു ആത്മാ, വിഭു ആത്മാ എന്ന് ഓർത്താൽ മതി. അണു ആത്മാ, വിഭു ആത്മാ. പിന്നെന്താണ്? പിഴ പറ്റാവുന്നതാണ്. ആർക്ക്? ജീവാത്മാക്കൾക്ക്. ഭഗവാന് പിഴ പറ്റുന്നതല്ല. പിന്നെന്താണ്? നമ്മൾ സേവകരാണ്, ഭഗവാൻ യജമാനനാണ്. അപ്പൊ പിന്നെ മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമാണ് ജീവാത്മാവിന് അറിവുണ്ടാകുക. പക്ഷെ ഭഗവാൻ എല്ലാ സർവ്വ ശരീരങ്ങളുടെയും സർവാധികാരിയാണ് ഭഗവാൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ആത്മാവ് ചെറുത്, അതുകൊണ്ട് നമ്മൾ അണു എന്ന് പറയും, ഭഗവാനെ വിഭു എന്ന് പറയും, അനന്തമായതുകൊണ്ട്. അങ്ങനെ അത്രയൊക്കെ മതി മത്താജി. ഹരേ കൃഷ്ണ. അടുത്തത് ബ്രഹ്മപുച്ഛം പറയുന്നത് എന്താണ്? ബ്രഹ്മപുച്ഛത്തിന്റെ സ്റ്റേജുകൾ ഇതാണ്. ഫസ്റ്റ് എന്താണ്? അന്നമയം, പ്രാണമയം, അത് അതിങ്ങനെ 5 പേര് എഴുതിയാലും മതി. ഇങ്ങനെ അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദം. ഇങ്ങനെ 5 സ്റ്റേജ് എഴുതിയാലും മതി കേട്ടോ. അന്ന, പ്രാണ, ജ്ഞാന, വിജ്ഞാന, ആനന്ദമയം. ഇങ്ങനെ ഇത് എഴുതിയാലും. അടുത്തത് ധർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്നത് എന്തെല്ലാം? അത് ഇതാണ്. 24 ഘടകങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത ഗുണങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പിന്നെന്താണ്? മനസ്സ്, അന്തരേന്ദ്രിയ, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ. ഇതൊക്കെയാണ് എന്താ പറയാ 24 ഘടകങ്ങളെ നമ്മൾ എന്ത് പറയും? ഭൗതിക പ്രകൃതിയുടെ ഇതാണ് ഘടകങ്ങളാണ് 24 ഘടകങ്ങൾ. ഓക്കെ. ജ്ഞാനം എന്നത്. അടുത്ത ചോദ്യം എന്താ? ജ്ഞാനം എന്നത്. അത് എടുത്തിട്ടില്ല. അത് എടുത്തല്ലോ.
എടുത്തു 8-12 വരെയുള്ളത് 8-12 വരെയുള്ളതല്ലേ വിനയം, ജ്ഞാനം. ഗുരുവില്ലായ്മ, അഹിംസ, ഉം. ക്ഷമ, ലാളിത്യം, ഉം. യഥാർത്ഥ ഗുരുവിനെ സമീപിക്കൽ, ആ. ശുചിത്വം, സ്ഥിരത, ഉം. അപസംയമനം, ഇന്ദ്രിയവിഷയങ്ങളിലെ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനനമരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ആത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, ഉം. മക്കൾ, ഭാര്യ, ഗ്രഹം മുതലായതിൽ നിന്നുള്ള മുക്തി, ഉം. സുഖദുഃഖങ്ങൾ, അശുദ്ധത, ഭഗവാനെ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഇതൊക്കെയാണ് ജ്ഞാനം. 8-12 വരെയുള്ള ശ്ലോകങ്ങളാണ് ജ്ഞാനത്തിന്റെ ഇത് കാര്യങ്ങൾ പറയുന്നത്. അതല്ലാതെ എന്തുണ്ടെങ്കിലും അതൊക്കെ എന്താണ്, അജ്ഞാനത്തിൽ വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം ഉണ്ടോ? ഇല്ല അല്ലേ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ല. അല്ലല്ല, അത് ഇനി നാളത്തെ ക്ലാസ്സിൽ. കഴിഞ്ഞോ പ്രഭുജി? ഹരേ കൃഷ്ണ. ഗോപകുമാർ പ്രഭുജി. ഓക്കെ, മാതാജി 2 ചോദ്യങ്ങളുണ്ടല്ലോ, മാതാജി ഇത് പറയണം. ഒന്ന് പറയൂ, ചോദിച്ചോളൂ. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? അതിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞുതരാം. അർജുനൻ എങ്ങനെ സ്വീകരിച്ചു? അത് യാഥാർത്ഥ്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സ്വീകരിച്ചു. ഭഗവാന്റെ കാര്യങ്ങളെ സത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അർജുനൻ ഭഗവത്ഗീതയെ സ്വീകരിച്ചു. അപ്പൊ നമ്മളും അതേപോലെ തന്നെ സ്വീകരിക്കണം. പിന്നെ ഒരെണ്ണമുണ്ട്, ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ.